Okay, Mataji. Hare Krishna. Hare Krishna. Bhagavate Vasudevaya. Hare Krishna. എന്തെങ്കിലും പറയാം ഇപ്പോഴത്തെ കൃഷി നേരത്തെ ഉള്ളതുപോലെ നമുക്ക് ഓരോ അധ്യായം കഴിയും തോറും പിന്നെ സബ്മിറ്റ് ചെയ്യാൻ പറ്റത്തില്ലേ? ഹലോ ഓരോ അധ്യായം കഴിയുന്നതും ചെയ്യാൻ പറ്റും. ഹരേ കൃഷ്ണ മാതാജി. ഓരോ അധ്യായം കഴിയും തോറും നമുക്ക് സബ്മിറ്റ് ചെയ്യാൻ പറ്റത്തില്ലേ ഇപ്പോഴും? ഉണ്ടല്ലോ, ഫിനിഷ് ക്വിസ് വരുന്നുണ്ടല്ലോ മാതാജി. എന്തായിരുന്നു മാതാജിക്ക് കിട്ടുന്നില്ലേ? കിട്ടുന്നില്ല. അതുകൊണ്ട് ഇത് 3 അധ്യായം ചെയ്ത് അത് ഇത്രയും സേവ് ചെയ്തിട്ടേക്കുക. അല്ല, ലെവൽ 1 മാതിരിയല്ല ലെവൽ 2 ക്വിസ്. കാരണം അതിലങ്ങനെ നിബന്ധനകളൊന്നുമില്ല മാതാജി. അത് ഓരോ അധ്യായം എടുത്ത് ചെയ്യാം മാതാജി. അതിനെ കൺട്രോൾ ചെയ്ത് വെച്ചിട്ടില്ല അത് കേട്ടോ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. നമോ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിന്നിതി നാമിനെ. നമസ്തേ സാരസ്വതേ വിജയകുമാരി മാതാജി എന്നെ ഒന്ന് ഹോസ്റ്റ് ആക്കുമോ മാതാജി? വിജയകുമാരി മാതാജി, വിജയകുമാരി മാതാജി, വിജയകുമാരി മാതാജി. വിജയകുമാരി മാതാജി, ഓഡിയോ ഓൺ ചെയ്യൂ. വിജയകുമാരി മാതാജി, വിജയകുമാരി മാതാജി എന്നെ ഒന്ന് ഹോസ്റ്റ് ആക്കുവോ? മാതാജിയാണ് ഇപ്പൊ ഹോസ്റ്റ്. എന്റെ പേരൊന്ന് ക്ലിക്ക് ചെയ്യൂ. എന്റെ പേര് ക്ലിക്ക് ചെയ്തിട്ട് അതില് മേക്ക് ഹോസ്റ്റ് എന്നുണ്ടാവും. അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാ എന്നെ ഹോസ്റ്റ് ആക്കാം. എന്റെ പേര് ഈ പാർട്ടിസിപ്പൻസ് എടുക്കും. അതില് മാതാജിയുടെ സ്ക്രീനില് പാർട്ടിസിപ്പൻസ് എന്നുണ്ട്. അത് ക്ലിക്ക് ചെയ്യൂ. കണ്ടായിരുന്നോ? ഓക്കെ, താങ്ക് യു മാതാജി.
ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പോൾ ഇന്ന് അധ്യായം 8 പരമപദ പ്രാപ്തി. ഹരേ കൃഷ്ണ. കഴിഞ്ഞ അധ്യായത്തിൽ 7ാമത്തെ അധ്യായത്തിൽ ജ്ഞാന വിജ്ഞാന യോഗം ആയിരുന്നു നമ്മൾ പഠിച്ചത്. ഭഗവാനെ കുറിച്ച് അറിയുക, ഭഗവാനും നമ്മൾ ജീവാത്മാക്കളും ഭൗതിക പ്രകൃതിയും തമ്മിലുള്ള ബന്ധം എന്താണ് എന്ന് മനസ്സിലാക്കുക. ഭഗവാനാണ് ഈ ആധ്യാത്മിക ശക്തിയുടെയും ഭൗതിക ശക്തിയുടെയും എല്ലാത്തിന്റെയും ഉത്ഭവസ്ഥാനം. ആധ്യാത്മിക ശക്തി എന്ന് പറയുമ്പോൾ നമ്മൾ ജീവാത്മാക്കൾ ആധ്യാത്മിക ശക്തികളാണ്. ഭഗവാന്റെ ആധ്യാത്മിക ശക്തി. ഭൗതിക പ്രകൃതി എന്നുള്ളത് ഭഗവാന്റെ ഭൗതിക ശക്തി, അതായത് മെറ്റീരിയൽ എനർജി, സ്പിരിച്വൽ എനർജി. നമ്മൾ ജീവാത്മാക്കൾ ഭഗവാന്റെ സ്പിരിച്വൽ എനർജിയാണ്. ഭൗതിക പ്രകൃതി എന്നുള്ളത് മെറ്റീരിയൽ എനർജിയാണ്. പക്ഷേ ഭഗവാൻ ഈ രണ്ടിന്റെയും ഉത്ഭവസ്ഥാനമാണ് എന്ന് കഴിഞ്ഞ അധ്യായത്തിൽ നമ്മൾ പഠിച്ചു. 7ാമത്തെ അധ്യായത്തിൽ അതായത് ഭഗവാൻ പറയുന്നു, ഭൂമിരാഭോ നലോ വായുഹോ ഖമ്മനോ ബുദ്ധിരേവച അഹങ്കാര ഇതീയമ്മേ ഭിന്ന പ്രകൃതിരഷ്ടത. 8 മൂലകങ്ങൾ കൊണ്ടാണ് ഭൗതിക പ്രകൃതി ഉണ്ടായിരിക്കുന്നത്. ആ മൂലകങ്ങളുള്ള ഭൗതിക പ്രകൃതി എന്റെ ശക്തിയാണ് എന്ന് ഭഗവാൻ പറയുന്നു. അപരേയം ഇതസ്ത്വന്യാം പ്രകൃതിം വിദ്യമേ പരാം ജീവഭൂതാം മഹാഭാദോ ഏതം ധാര്യതേ ജഗത്. ഇതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് എനിക്കൊരു ഉത്കൃഷ്ട ശക്തി കൂടിയുണ്ട് എന്ന് ഭഗവാൻ പറഞ്ഞു കഴിഞ്ഞ അധ്യായത്തിൽ. അവരാണ് ഈ ഭൗതിക പ്രകൃതിയെ ചൂഷണം ചെയ്ത് ജീവിക്കുന്ന ജീവ ആത്മാക്കൾ. അപ്പോൾ ഭഗവാന്റെ ഉത്കൃഷ്ട പ്രകൃതി സ്പിരിച്വൽ എനർജിയാണ് നമ്മൾ ജീവാത്മാക്കൾ. ഭഗവാന്റെ അധമ ശക്തിയാണ് ഭൗതിക പ്രകൃതി. പക്ഷെ ഇതിനെ രണ്ടിനെയും ഉത്ഭവസ്ഥാനവും ഇവയെല്ലാം നിയന്ത്രിക്കുന്നതും എല്ലാം തന്നെ ഭഗവാനാണ്. അങ്ങനെയാണെങ്കിലും ഭഗവാനെ സമീപിക്കാത്ത, ഭഗവാനെ ആരാധിക്കാത്ത, ഭഗവാനെ സ്വയം സമർപ്പിക്കാത്ത 4 വിധത്തിലുള്ള ദുഷ്കൃതികളുണ്ട്. അവർ ഭഗവാനെ അനുസരിക്കുന്നില്ല, ഭഗവാനെ ആരാധിക്കുന്നില്ല. എന്നാലോ ഭൗതികമായ ആഗ്രഹങ്ങൾ കൊണ്ടാണെങ്കിലും ഭഗവാനെ സമീപിക്കുന്ന, ആരാധിക്കുന്ന, ശരണാഗതരാകുന്ന 4 വിധത്തിലുള്ള സുകൃതികളെ കുറിച്ചും ഭഗവാൻ പറയുകയുണ്ടായി കഴിഞ്ഞ അധ്യായത്തിൽ. അതുകൂടാതെ ഭഗവാനെ അജ്ഞാനം മൂലം ദേവന്മാരെ സമീപിക്കുന്ന ജീവാത്മാക്കളുണ്ട്, മനുഷ്യരുണ്ട്. അവരും ഭഗവാനെ ആരാധിക്കുന്നില്ല. അവ്യക്തിഗതവാദികൾ ഭഗവാൻ നിരൂപനാണ്, നിർഗുണനാണ് എന്ന് വിചാരിച്ചുകൊണ്ട് ഭഗവാന്റെ ആ കൃഷ്ണന്റെ വിഗ്രഹത്തെ, രൂപത്തെ ആരാധിക്കുന്നില്ല. അവരും അങ്ങനെ 6 വിധത്തിലുള്ള ജനങ്ങൾ ഭഗവാനെ ആരാധിക്കുന്നില്ല എന്ന് ഭഗവാൻ പറയുകയുണ്ടായി. അതിനുശേഷമാണ് ഭഗവാൻ ഇവരെല്ലാവരും ഭഗവാനെ ആരാധിച്ചാലും ആരാധിച്ചില്ലെങ്കിലും ഭഗവാന്റെ സ്ഥാനത്തിന് ഒരു കുറവും ഉണ്ടാകുന്നില്ല എന്ന് ഭഗവാൻ പറയുന്നു. കാരണം ഭൂതം, ഭാവി, വർത്തമാനം ഇവയെല്ലാം തന്നെ അറിയുന്ന എല്ലാത്തിന്റെയും ഉത്ഭവ സ്ഥാനമാണ് ഭഗവാൻ എന്ന് ഭഗവാൻ 27ാമത്തെ ശ്ലോകത്തിൽ പറയുകയുണ്ടായി. വേദാഹം സമതീതാനി വർത്തമാനാനി ചാർജുന ഭവിഷ്യാണി ച ഭൂതാനി മാം തു വേദ ന കശ്ചന. എന്നെ വേദ അഹം, ഞാൻ അറിയുന്നു. എന്തറിയുന്നു? വർത്തമാനാനി ഭവിഷ്യാണി ഭൂതാനി, എല്ലാ ജീവജാലങ്ങളുടെയും ഭൂതം, ഭാവി, വർത്തമാനം ഇവയെല്ലാം തന്നെ ഞാൻ അറിയുന്നു. വേദ അഹം, ഞാൻ അറിയുന്നു. എന്നാലോ നമ്മൾ ആരും തന്നെ ഭഗവാനെ അറിയുന്നില്ല. മാം തു വേദ ന കശ്ചന, എന്നെ ആരും അറിയുന്നില്ല. പക്ഷെ എനിക്ക് എല്ലാവരെ കുറിച്ചുമുള്ള ഭൂതം, ഭാവി, വർത്തമാനം ഇവയെല്ലാം തന്നെ എനിക്കറിയാം. അപ്പോൾ അങ്ങനെ ഉള്ള ഭഗവാനെ, കാരണം ഭഗവാനെ നമ്മൾ മനസ്സിലാക്കിയാലും ഇല്ലെങ്കിലും, ഭഗവാനെ നമ്മൾ ആരാധിച്ചാലും ഇല്ലെങ്കിലും, ഭഗവാനാണ് എല്ലാത്തിന്റെയും ഉത്ഭവസ്ഥാനം എന്ന് നമ്മൾ സമ്മതിച്ചാലും ഇല്ലെങ്കിലും ഭഗവാന്റെ സ്ഥാനത്തിന് ഒരു കുറവും വരുന്നില്ല. ഭഗവാൻ പറയുന്നു, നിങ്ങൾ ആരൊക്കെ എന്തൊക്കെ ചെയ്താലും ഞാനാണ് എല്ലാത്തിന്റെയും ഉത്ഭവസ്ഥാനം. എനിക്ക് നിങ്ങളെ കുറിച്ച്, എല്ലാവരെ കുറിച്ചുമുള്ള ഭൂതം, ഭാവി, വർത്തമാനം ഇവയെല്ലാം തന്നെ എനിക്കറിയാം. അതുകൊണ്ട് ഞാനാണ് എല്ലാത്തിന്റെയും ഉത്ഭവസ്ഥാനവും പ്രകൃതിയുടെയും ആത്മീയ ലോകത്തിന്റെയും എല്ലാത്തിന്റെയും അധിപനും എല്ലാം തന്നെ ഞാനാണ് എന്ന് ഭഗവാൻ പറയുന്നു. അങ്ങനെ ഭഗവാനെ ആരാധിക്കേണ്ടതിന്റെ, എന്തുകൊണ്ട് നമുക്ക് ഭഗവാൻ ഇങ്ങനെയെല്ലാം ആണെങ്കിലും നമുക്ക് എന്തുകൊണ്ടാണ് ഭഗവാനെ ആരാധിക്കാൻ തോന്നാത്തത്? അതും ഭഗവാൻ പറയുന്നു. ഇച്ഛാദ്വേഷ സമുദ്രേന
ദ്വന്ദ്മോഹേന ഭാരത. അതായത് ഇച്ഛ, ഇഷ്ടം, അനിഷ്ടം, സുഖം, ദുഃഖം, മാനം, അപമാനം, തണുപ്പ്, ചൂട്, ഇങ്ങനെ പല വിധത്തിലുള്ള ദ്വന്ദ്ങ്ങൾ ഈ ഭൗതിക പ്രകൃതിയിൽ നമ്മൾ സ്വീകരിച്ചിരിക്കുന്നു. നമ്മുടെ സ്വന്തമായിട്ട് ചിലതിനോട് ഇഷ്ടം, ചിലതിനോട് അനിഷ്ടം, ചിലത് നമുക്ക് സുഖം തരുന്നു എന്ന് തോന്നുന്നു, ചിലതിനോട് നമുക്ക് വെറുപ്പാണ്, ചിലരോട് വളരെയധികം വിദ്വേഷം തോന്നുന്നു, മറ്റൊരു ചിലർ നമ്മളെ അപമാനിക്കുന്നതായിട്ട് തോന്നുന്നു, നമ്മളെ ബഹുമാനിക്കുന്നതായിട്ട് തോന്നുന്നു, നമ്മൾ സ്ത്രീയാണ്, പുരുഷനാണ്, ഇതെങ്ങനെ പല വിധത്തിലുള്ള ദ്വന്ദ്ങ്ങളെ നമ്മൾ സ്വീകരിച്ചിരിക്കുന്നത് കൊണ്ട് നമുക്ക് ഒന്നിനെയും സമഭാവനയോടുകൂടി കാണാൻ സാധിക്കുന്നില്ല. ഇതെല്ലാം തന്നെ നമ്മുടെ കർമ്മഫലമായിട്ട് നമ്മൾ അങ്ങനെ സ്വീകരിച്ചിരിക്കുന്നതാണ്. അതുകൊണ്ട് ആ പാപകർമ്മത്തിന്റെ ഫലമെല്ലാം നീങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് തീർച്ചയായിട്ടും ഭഗവാനെ ആരാധിക്കാൻ സാധിക്കും എന്ന് 28ാമത്തെ ശ്ലോകത്തിലും ഭഗവാൻ പറയുന്നു. യേശാം ദ്വന്ദ്ഗതം പാപം ജനാനാം കർമ്മണാം തേ ദ്വന്ദ്മോഹ നിർമുക്ത. പാപകർമ്മത്തിന്റെ ഫലങ്ങൾ ഇല്ലാതാകുന്നതോടുകൂടി ഈ ദ്വന്ദ്ങ്ങളും നമ്മിൽ നിന്ന് അപ്രത്യക്ഷമാകുന്നു. അങ്ങനെ എല്ലാത്തിനെയും ഭഗവത് അംശമായിട്ട് നമുക്ക് സ്വീകരിക്കാൻ സാധിക്കുന്നു. അങ്ങനെ ഭഗവാനോടുള്ള ആരാധന അല്ലെങ്കിൽ ഭക്തി നമ്മളിൽ വർദ്ധിച്ചു വരുന്നു. ഇതുകൂടാതെ ഭഗവാൻ പറയുകയാണ് 29ഉം 30ഉം ശ്ലോകങ്ങളുടെ അർത്ഥമായിട്ടാണ് അർജുനൻ ഇന്നത്തെ 8ാമത്തെ അധ്യായത്തിന്റെ ചോദ്യങ്ങൾ ചോദിക്കുന്നത്. അപ്പോൾ 8ാമത്തെ അധ്യായത്തിൽ 1 മുതൽ 4 വരെ അർജുനന്റെ ചോദ്യങ്ങളും അതിന് ഭഗവാൻ നൽകുന്ന ഉത്തരങ്ങളുമാണ്. 5 മുതൽ 8 വരെയുള്ള ശ്ലോകങ്ങളിൽ മരണവേളയിൽ ഭഗവാനെ സ്മരിക്കുന്നത് എങ്ങനെയാണ്, അതിന്റെ ഫലം എന്താണ് എന്ന് ഭഗവാൻ പറയുന്നു. 9 മുതൽ 13 വരെയുള്ള ശ്ലോകങ്ങളിൽ എങ്ങനെ ഭഗവാനെ സ്മരിക്കണം, ഭഗവാനെ കുറിച്ച് അറിയാതെ നമുക്ക് എങ്ങനെയാണ് ഭഗവാനെ സ്മരിക്കാൻ സാധിക്കുക, ഭഗവാന്റെ രൂപം എന്താണ്, ഗുണം എന്താണ്, അദ്ദേഹം എന്താണ് ചെയ്യുന്നത്, അദ്ദേഹത്തിന്റെ പ്രവർത്തികൾ എന്തൊക്കെയാണ്, ആധ്യാത്മികനായിട്ടുള്ള ഭഗവാന്റെ വിശേഷങ്ങൾ എന്തൊക്കെയാണ്, ഭഗവാൻ ഈ ഭൗതിക പ്രകൃതിയിലാണോ അല്ല വേറെ ഏതെങ്കിലും ലോകത്താണോ സ്ഥിതി ചെയ്യുന്നത്, ഇതെല്ലാം ഭഗവാനെ കുറിച്ച് നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് നമ്മുടെ ഹൃദയത്തിൽ മനസ്സിൽ ഭഗവാനെ സ്മരിക്കുവാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ അതിനു വേണ്ടിയിട്ട് ഭഗവാനെ എങ്ങനെ സ്മരിക്കണം എന്ന് ഭഗവാൻ പറഞ്ഞു തരുന്നുണ്ട്. അതുകൂടാതെ ശുദ്ധ ഭക്തിയുടെ സേവനത്തെ കുറിച്ചും ഭഗവാൻ പറഞ്ഞു തരുന്നു. 17 മുതൽ 22 വരെ ഭൗതികവും ആധ്യാത്മികവുമായിട്ടുള്ള ലോകത്തിന്റെ താരതമ്യം. കാരണം ഭഗവാൻ 8ാമത്തെ ശ്ലോകത്തിൽ ഭഗവാൻ 5ാമത്തെ ശ്ലോകത്തിൽ ഭഗവാനെ മരണവേളയിൽ സ്മരിക്കുന്നതോടുകൂടി എന്താണ് ഫലമുണ്ടാകുന്നത് എന്ന് പറയുന്നുണ്ട്. അതിന്റെ കണ്ടിന്യൂവേഷൻ ആയിട്ടാണ് എന്തുകൊണ്ട് ഭഗവാന്റെ ആധ്യാത്മിക ലോകവും ഭൗതിക ലോകവും തമ്മിലുള്ള താരതമ്യം ഭഗവാൻ ചെയ്യുന്നു. 23 മുതൽ 28 വരെ പരമോന്നതിയെ പ്രാപിക്കാനുള്ള ഭക്തിയുടെ പരമ അധികാരം. ഭക്തിയുടെ സേവനമാണ് പരമഗതി അല്ലെങ്കിൽ ഭഗവാന്റെ ധാമം പോകാനുള്ള ഒരേ ഒരു വഴി, വളരെ എളുപ്പത്തിലുള്ള വഴി എന്ന് അവസാനത്തെ ശ്ലോകങ്ങളിലൂടെ ഭഗവാൻ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. അപ്പോൾ ഈ 8ാമത്തെ അധ്യായം എന്നുള്ളത് ഭഗവാനെ പ്രാപിക്കുന്നതിനെ കുറിച്ച്, അതിനുള്ള വഴികളെ കുറിച്ച്, ആ ആധ്യാത്മിക ലോകത്തിന്റെ വൈവിധ്യത്തെ കുറിച്ച്, അതിന്റെ പ്രാധാന്യത്തെ കുറിച്ച്, ഭൗതികവും ആധ്യാത്മികവുമായ ലോകത്തിന്റെ വ്യത്യാസങ്ങളെ കുറിച്ച് ഭഗവാൻ പറഞ്ഞു തരികയാണ്. അപ്പോൾ അർജുനന്റെ ചോദ്യങ്ങളാണ് ആദ്യമായിട്ടുള്ളത്. അത് ഈ 7ാമത്തെ അധ്യായത്തിന്റെ അവസാന 2 ശ്ലോകങ്ങളിലൂടെ ഭഗവാന്റെ ആ ശ്ലോകത്തിന്റെ അനുബന്ധിച്ചുള്ള ചോദ്യങ്ങളാണ് അർജുനൻ ചോദിക്കുന്നത്. അർജുനൻ ചോദിക്കുകയാണ്, അർജുന ഉവാച കിം തദ്ബ്രഹ്മ കിം അധ്യാത്മം കിം കർമ്മ പുരുഷോത്തമ അധിഭൂതം ച കിം പ്രോക്തം അധിദൈവം കിം ഉച്യതേ. അർജുനൻ ചോദിക്കുന്നു, ഹേ പുരുഷോത്തമ, എന്താണ് ബ്രഹ്മം? ആത്മാവ് എന്നാൽ എന്താണ്? ഫലോദിഷ്ട കർമ്മം എന്നാൽ എന്ത്? ഭൗതിക പ്രപഞ്ചം എന്നും ദേവന്മാരെന്നും പറയപ്പെടുന്നവ എന്താണ്? അധിയജ്ഞഃ കഥം കോത ദേഹേസ്മിൻ മധുസൂദന പ്രയാണ കാലേ ച കഥം ജ്ഞേയോസി നിയതാത്മഭിഹി. മധുസൂദന, ആരാണ് യജ്ഞദേവത? ഈ ശരീരത്തിൽ അദ്ദേഹം എങ്ങനെ കുടികൊള്ളുന്നു? ഭക്തിയുത സേവന നിരതരായവർക്ക് മരണവേളയിൽ അങ്ങയെ എങ്ങനെ അറിയാൻ കഴിയും? ഇത്രയുമാണ് അർജുനന്റെ ചോദ്യങ്ങൾ. ആ ചോദ്യങ്ങൾ വന്നിരിക്കുന്നത്
7ാമത്തെ അധ്യായത്തിലെ 22, 29, 30 ശ്ലോകങ്ങളിൽ നിന്നാണ്. അതായത് ഭഗവാൻ പറഞ്ഞു, ജരാമരണ മോക്ഷായ, ജരാമരണ അതായത് വാർദ്ധക്യത്തിൽ നിന്നും മൃത്യുവിൽ നിന്നും മോചനം നേടാൻ ആഗ്രഹിച്ചുകൊണ്ട് മാം ആശ്രിത്യ യതന്തിയെ, ആരാണോ എന്നെ ആശ്രയിച്ചിരിക്കുന്നവർ, തേ ബ്രഹ്മ തദ് വിദുഹു കൃഷ്ണം, തേ ബ്രഹ്മ, അവർ ബ്രഹ്മം തന്നെയാണ് എന്ന് ഭഗവാൻ പറഞ്ഞു. തദ് വിദുഹു കൃഷ്ണം, അധ്യാത്മം, അവർ കൂടാതെ അവർ ബ്രഹ്മനുമാണ്, ആധ്യാത്മികരുമാണ് എന്ന് മനസ്സിലാക്കണം എന്ന്. അതായത് അവരുടെ കർമ്മങ്ങൾ, അധ്യാത്മം കർമ്മചാകിലം, അവരുടെ പ്രവൃത്തികളെല്ലാം തന്നെ ആധ്യാത്മികമായിട്ട് മാറ്റപ്പെടുന്നു എന്നും ഭഗവാൻ പറയുകയുണ്ടായി. അതുകൂടാതെ 30ാമത്തെ ശ്ലോകത്തിൽ സാധി ഭൂതാദി ദൈവം മാം, സാ അധി അതായത് അധിഭൂതം, അധിഭൂതം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഭൗതിക പ്രകൃതിയിലെ ജീവാത്മാക്കൾ, അതിദൈവം ദേവന്മാർ, അവർക്കെല്ലാവർക്കും ദേവനായിട്ട് ഞാനാണുള്ളത്. സാ അധിയജ്ഞം, അധിയജ്ഞം അതിനും ഭഗവാനാണ് ദേവൻ. ച ഏ വിദുഹു, ആരാണോ എന്നെ അങ്ങനെ മനസ്സിലാക്കുന്നത്, പ്രയാണ കാലേ പിച്ചമാം, ആ മരണവേളയിലും അവർക്ക് തേ വിദുർ, അവർക്ക് എന്നെ സ്മരിക്കുവാൻ സാധിക്കും. യുക്തചേതസഹ, ഭഗവാനുമായിട്ട് അവർക്ക് ബന്ധപ്പെട്ടിരിക്കുവാൻ സാധിക്കും എന്ന് ഭഗവാൻ പറയുകയുണ്ടായി. ആരാണോ ജീവാത്മാക്കൾക്കും ദേവന്മാർക്കും യജ്ഞത്തിനും എല്ലാം അധിപതിയായിട്ട് എന്നെ മനസ്സിലാക്കുന്നത്, അവർക്ക് മരണവേളയിലും എന്നെ സ്മരിക്കുവാൻ സാധിക്കും എന്ന് ഭഗവാൻ പറഞ്ഞു. അതിനോടനുബന്ധിച്ചിട്ടാണ് അർജുനന്റെ ചോദ്യങ്ങൾ ഉണ്ടാകുന്നത്. അതായത് ആരാണ്, കിം തദ് ബ്രഹ്മ, കിം അധ്യാത്മം, കിം കർമ്മ പുരുഷോത്തമ, അധിയജ്ഞം ച കിം പ്രോക്തം, അധിദൈവം കിമുച്യതേ എന്നെല്ലാം അർജുനൻ ചോദിക്കുന്നത്. അപ്പോൾ ഇവിടെ പ്രഭുപാദ കൊടുത്തിരിക്കുന്നത് ബ്രഹ്മം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭഗവാൻ ഇവിടെ പറയുന്നു, അക്ഷരം ബ്രഹ്മ പരമം സ്വഭാവോ അധ്യാത്മമുച്യതേ, ഭൂതഭാവോദ്ഭവകരോ വിസർഗഃ കർമ്മ സംജ്ഞിതഃ. ഭഗവാൻ പറഞ്ഞു അക്ഷരം ബ്രഹ്മ പരമം. അക്ഷരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരിക്കലും നശിക്കാത്തത്, നാശമില്ലാത്തത്. അതായത് ഭഗവാൻ പറയുന്നത് അവിനാശി, അവിനാശി ഒരിക്കലും നാശമില്ലാത്തത്. പരമം, പരമം എന്ന് പറഞ്ഞാൽ അതീന്ദ്രിയനുമായിട്ടുള്ളതാണ് ബ്രഹ്മ. അതായത് അങ്ങനെയുള്ള ആത്മാവാണ് ബ്രഹ്മം എന്ന് ഭഗവാൻ പറയുന്നു. അതായത് ഒരിക്കലും നശിക്കാത്തതും ആധ്യാത്മികനുമായിട്ടുള്ള അതീന്ദ്രിയനുമായിട്ടുള്ള അതാണ് ആത്മാവ്. ആ ആത്മാവിനെയാണ് ബ്രഹ്മം എന്ന് പറയുന്നത് എന്നാണ് ഭഗവാൻ പറയുന്നത്. പിന്നെയോ അതിന്റെ സ്വഭാവം, അധ്യാത്മം എന്നാൽ എന്ത് എന്ന് അർജുനൻ ചോദിച്ചു. അധ്യാത്മം, കിം അധ്യാത്മം, അധ്യാത്മം എന്നാൽ എന്താണ്? ഭഗവാൻ പറയുന്നത് ആ ബ്രഹ്മത്തിന്റെ ശാശ്വതനായിട്ടുള്ള അതീന്ദ്രിയനായിട്ടുള്ള ആ ജീവാത്മാവിന്റെ ശാശ്വത പ്രകൃതി അധ്യാത്മം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജീവാത്മാവ് ഈ ഭൗതിക പ്രകൃതിയുടെ ഒരു ഘടകമല്ല. അപ്പോൾ അഗ്നി, ജലം, വായു, ആകാശം ഇവയെങ്ങനെ പഞ്ചഭൂതങ്ങളും പിന്നെ 3 സൂക്ഷ്മ ശരീരവും എല്ലാം ചേർന്നതാണ് ഭൗതിക പ്രകൃതി എന്ന് ഭഗവാൻ പറഞ്ഞു. അതിനേക്കാൾ ശ്രേഷ്ഠനായതാണ് എന്റെ ജീവാത്മാക്കൾ, എന്റെ ശക്തി, വേറൊരു ശക്തിയായിട്ടുള്ള ജീവാത്മാക്കൾ എന്ന് ഭഗവാൻ പറഞ്ഞു. അപ്പോൾ ഭൗതിക പ്രകൃതിയുടെ ഒരു ഘടകമല്ല ജീവാത്മാവ് എന്നിവിടെ ഭഗവാൻ പറയുകയാണ്. പിന്നെയോ ബ്രഹ്മത്തിന്റെ ശാശ്വത പ്രകൃതി എന്നുള്ളത് ആധ്യാത്മമാണ്. ബ്രഹ്മം സ്പിരിച്വൽ ആണ്, ടോട്ടലായിട്ടും ബ്രഹ്മം അതായത് ജീവാത്മാവ് സ്പിരിച്വൽ ആണ്. ഭൗതിക പ്രകൃതി അല്ലെങ്കിൽ ആ ബ്രഹ്മത്തിന് ഭൗതികതയുമായിട്ട് കണക്ഷൻ ഉണ്ടാകുമ്പോൾ, ബന്ധമുണ്ടാകുമ്പോൾ ലഭിക്കുന്ന പുറമേ കാണുന്ന ഈ ശരീരമാണ്, ഈ പഞ്ചഭൂതങ്ങളും സൂക്ഷ്മ ശരീരവും ചേർന്നിട്ടുള്ള ഈ ശരീരമാണ് ഭൗതികമായിട്ടുള്ളത്. ആ ശരീരത്തിന്റെ ഉടമസ്ഥനായിട്ടുള്ള ആ ജീവാത്മാവ്, ശരീരത്തിനുള്ളിൽ വസിക്കുന്ന ജീവാത്മാവ് പൂർണ്ണമായിട്ടും ആധ്യാത്മികനാണ് എന്നാണ് ഭഗവാൻ ഇവിടെ പറയുന്നത്. അത് അവിനാശി, ഒരിക്കലും നശിക്കാത്തതാണ്, കൂടാതെ അതീന്ദ്രിയനുമാണ്. പിന്നെയോ ഭൂതഭാവോദ്ഭവകരോ വിസർഗഃ കർമ്മസംജ്ഞിതഃ. ആ ആത്മാവിന്റെ കർമ്മം എന്ന് പറഞ്ഞാൽ എന്താണ് എന്ന് അർജുനൻ ചോദിച്ചു. കിം കർമ്മ പുരുഷോത്തമ. അപ്പോൾ കർമ്മം എന്നാൽ എന്താണ്? ജീവാത്മാവ് ഭൗതികമായിട്ടുള്ള ഒരു ശരീരത്തെ ഉൾക്കൊള്ളുന്നു. എപ്പോൾ? ഈ ഭൗതിക പ്രപഞ്ചത്തിലേക്ക് വരുമ്പോൾ.
ജീവാത്മാവിന്റെ ശാശ്വത പ്രകൃതി അത് ആധ്യാത്മികനാണ്. പക്ഷേ ആധ്യാത്മിക ലോകത്ത് മാത്രമേ ജീവാത്മാവിന് തന്റെ ശാശ്വത പ്രകൃതിയോടുകൂടി വസിക്കാൻ കഴിയുകയുള്ളൂ. ഭൗതിക പ്രകൃതിയിലേക്ക് ജീവാത്മാവ് വരുമ്പോൾ അതിന് ഭൗതികമായ ഒരു ശരീരം സ്വീകരിക്കേണ്ടതായിട്ട് വരുന്നു. ആ ഭൗതികമായ ശരീരം സ്വീകരിച്ചു കഴിഞ്ഞാൽ പിന്നീട് ആ ശരീരത്തിന്റെ താല്പര്യത്തിനനുസരിച്ച് ശരീരത്തിന്റെ പുഷ്ടിക്ക് വേണ്ടി ശരീരത്തിനെ നമ്മൾ പോഷിപ്പിക്കുന്നു. അതിനു വേണ്ടിയിട്ട് ചെയ്യുന്ന പ്രവർത്തനങ്ങളാണ് കാമ്യ കർമ്മങ്ങൾ. അതായത് ശരീരം എന്ന് പറയുമ്പോൾ അതിന് 10 ഇന്ദ്രിയങ്ങളുണ്ട്, മനസ്സുണ്ട്, ബുദ്ധിയുണ്ട്, മിഥ്യ അഹങ്കാരമുണ്ട്. ഇതെല്ലാം ചേർന്നതാണ് ശരീരം. അപ്പോൾ ആ മനസ്സുകൊണ്ട് നമ്മൾ പലതും ചിന്തിക്കുന്നു, പലതും ആഗ്രഹിക്കുന്നു. അതിനെല്ലാത്തിനും വേണ്ടിയിട്ട് നമ്മൾ ശാരീരികമായിട്ട് പ്രവർത്തനങ്ങൾ ചെയ്യുന്നു. പല ആഗ്രഹങ്ങളും നമ്മിൽ ഉണ്ടാകുന്നു. പലതും അനുഭവിക്കണമെന്ന്, പലതും അനുഭവിച്ച് സുഖിക്കണമെന്ന്, അങ്ങനെ പല വിധത്തിലുള്ള ആഗ്രഹങ്ങൾ നമ്മുടെ മനസ്സിനുണ്ടാകുന്നു. ഇന്ദ്രിയങ്ങൾക്ക് അതെല്ലാം അനുഭവിക്കണമെന്ന് തോന്നുന്നു. അതിനു വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുന്ന പ്രവർത്തികളാണ് കാമ്യകർമ്മങ്ങൾ. ശരീരത്തിന്റെ വികാസത്തിന്, ശരീരത്തിന്റെ സന്തോഷത്തിന് വേണ്ടിയിട്ട് ചെയ്യുന്ന കർമ്മങ്ങൾ. അതൊരിക്കലും തന്നെ ആധ്യാത്മിക കർമ്മങ്ങളല്ല. അതായത് ആധ്യാത്മിക കർമ്മങ്ങൾ എന്ന് പറയുമ്പോൾ അത് ജീവാത്മാവിന്റെ ഉന്നതിക്ക് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ജീവാത്മാവിനെ തന്റെ ഭഗവാനുമായിട്ട് ബന്ധപ്പെടുത്താൻ വേണ്ടിയിട്ട് ചെയ്യുന്ന കർമ്മങ്ങളാണ് ആധ്യാത്മിക കർമ്മങ്ങൾ, സ്പിരിച്വൽ ആക്ടിവിറ്റി എന്ന് പറയുന്നത്. എന്നാൽ ഭൗതിക ശരീരത്തിന് വേണ്ടിയിട്ട് ചെയ്യുന്ന, ശരീരത്തിന്റെ സന്തോഷത്തിന് വേണ്ടിയിട്ട് നമ്മൾ പ്രവർത്തിക്കുമ്പോൾ അത് ഭൗതിക കർമ്മങ്ങളായിട്ട് തന്നെ നിൽക്കുന്നു. അതിന്റെ കർമ്മഫലം നമ്മൾ അനുഭവിക്കേണ്ടതായിട്ട് വരുന്നു. എന്നാൽ ഭഗവാന്റെ സന്തോഷത്തിനായിക്കൊണ്ട് നമ്മൾ ഈ ശരീരം കൊണ്ട് പ്രവർത്തിക്കുകയാണെങ്കിൽ അത് ആധ്യാത്മികമായ കർമ്മങ്ങളാണ്. അതിനൊരിക്കലും കർമ്മഫലം അനുഭവിക്കേണ്ടതായിട്ട് വരില്ല. അപ്പോൾ ഇവിടെ കാമ്യകർമ്മങ്ങൾ എന്ന് പറഞ്ഞിരിക്കുന്നത് കൊണ്ട്, കർമ്മം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാമ്യകർമ്മമാണ്. അത് ശരീരത്തിന് വേണ്ടിയിട്ട്, ശരീരത്തിന്റെ സന്തോഷത്തിന് വേണ്ടിയിട്ട് ചെയ്യുന്ന കർമ്മങ്ങളാണ്. അതിന് നമ്മൾ കർമ്മഫലം അനുഭവിക്കേണ്ടതായിട്ട് വരുന്നു. വീണ്ടും പുനർജന്മം എടുത്തുകൊണ്ട് സുഖദുഃഖങ്ങളായിട്ടുള്ള കർമ്മങ്ങൾ അനുഭവിക്കേണ്ടതായിട്ട് വരുന്നു. ഇനി അടുത്തത് അർജുനന്റെ ചോദ്യത്തിന് ഉത്തരം പറയുകയാണ് ഭഗവാൻ. അധിഭൂതം ക്ഷരോ ഭാവഃ പുരുഷശ്ചാദി ദൈവതം അധിയജ്ഞോഹമേ വാത്രാ ദേഹേ ദേഹഭൃതാംബര. അധിഭൂതം എന്നാൽ എന്താണ് എന്ന് ചോദിച്ചു അർജുനൻ. അതിനെ പറയുകയാണ് ഭഗവാൻ, എപ്പോഴും മാറിക്കൊണ്ടിരിക്കുന്ന ഭൗതിക പ്രകൃതിയാണ് അധിഭൂതം. അതായത് ഭൗതിക പ്രകൃതിയിൽ ഓരോ ശരീരത്തിനും, അതായത് പഞ്ചഭൂതങ്ങളാൽ നിർമ്മിതമായിട്ടുള്ള ഓരോ ശരീരത്തിനും, മനുഷ്യന്റെ മാത്രമല്ല മൃഗങ്ങളും വൃക്ഷങ്ങളും എല്ലാത്തിനും 6 വിധത്തിലുള്ള മാറ്റങ്ങൾ ഉണ്ടാകുന്നുണ്ട് എന്ന് നമ്മൾ ഇതിനു മുൻപ് പഠിച്ചിട്ടുണ്ട്. 6 വിധത്തിലുള്ള മാറ്റങ്ങൾ എന്തൊക്കെയാണത്? ജനനം, വളർച്ച, സ്ഥിതി, ഉൽപാദനം, ക്ഷയം, നാശം. ഇതിനെയാണ് അധിഭൂതം എന്ന് പറയുന്നത്. അതായത് എപ്പോഴും മാറിക്കൊണ്ടിരിക്കുന്ന ഭൗതിക പ്രകൃതി. ഇവിടെ കാണാം ഒരു ചിത്രശലഭമാകാൻ വേണ്ടിയിട്ട് ആദ്യമായിട്ട് അത് മുട്ടയിടുന്നു, മുട്ട വിരിഞ്ഞൊരു പുഴുവുണ്ടാകുന്നു, പിന്നീട് അതൊരു കൊക്കൂണായിട്ട് മാറുന്നു, പിന്നീട് അത് ആ കൊക്കൂണ് കുറെ അധികം സമയം അതുപോലെ നിന്നിട്ട് പിന്നീടാണ് ചിത്രശലഭമായിട്ട് മാറുന്നത്. അപ്പോൾ അതുപോലെ തന്നെ ഓരോ ജീവജാലങ്ങൾക്കും ഭൗതികമായ ശരീരത്തിന് ഇതുപോലെയുള്ള 6 മാറ്റങ്ങൾ ഉണ്ടായിക്കൊണ്ടേയിരിക്കും. ജനനം, വളർച്ച, പ്രത്യുൽപാദനം, പിന്നീട് ജരാനരകൾ ബാധിക്കുക, വാർദ്ധക്യം, പിന്നീട് ക്ഷയം. അങ്ങനെ 6 മാറ്റങ്ങൾ ഓരോ ശരീരത്തിനും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതാണ് ഭൗതിക പ്രകൃതി. അതിനെയാണ് അധിഭൂതം, പ്രത്യക്ഷ പ്രപഞ്ചം എന്ന് പറയുന്നത്. പിന്നെയോ അധിദൈവം എന്ന് പറഞ്ഞാൽ ആരാണ്? സൂര്യനെയും ചന്ദ്രനെയും ദേവന്മാരെയും ഉൾക്കൊള്ളുന്ന ഭഗവാന്റെ വിശ്വരൂപത്തെ അധിദൈവം എന്ന് പറയുന്നു. അതായത് ഭഗവാന്റെ വിശ്വരൂപം ഈ ഭൗതിക പ്രകൃതിയിലെ എല്ലാത്തിനെയും ഉൾക്കൊണ്ടിരിക്കുന്നു. അതിനെ അധിദൈവം. പിന്നെ അധിയജ്ഞൻ എന്ന് പറഞ്ഞാൽ ആരാണ്? അദ്ദേഹം എങ്ങനെയാണ് ഓരോ ഹൃദയത്തിലും കുടികൊള്ളുന്നത് എന്ന് അർജുനൻ ചോദിച്ചു. അതിനെ ഭഗവാൻ പറയുന്നത്, അധിയജ്ഞൻ എന്ന് പറഞ്ഞാൽ എല്ലാ ശരീരങ്ങളിലും ഹൃദയത്തിൽ വാണരുളുന്ന പരമാത്മാവായിട്ടുള്ള ഞാൻ, കൃഷ്ണൻ ആണ് അധിയജ്ഞൻ എന്ന് ഭഗവാൻ പറയുന്നത്.
അതായത് പരമാത്മാവ് ഓരോ ശരീരത്തിലും വസിക്കുന്ന ഓരോ അണുവിലും വസിക്കുന്നുണ്ട്. ആ പരമാത്മാവ് ഭഗവാന്റെ തന്നെ സ്വന്തം അംശമാണ്, അവതാരമാണ്. അതുകൊണ്ട് അദ്ദേഹത്തെയാണ് അധിയജ്ഞൻ. അതായത് നമ്മൾ ജീവജാലങ്ങളുടെ എല്ലാവരുടെയും കർമ്മങ്ങൾ ഭഗവാന്റെ തൃപ്തിക്കായിക്കൊണ്ട് ചെയ്യേണ്ടതായിട്ടുണ്ട്. യജ്ഞം എന്ന് പറഞ്ഞാൽ ഭഗവാൻ വിഷ്ണുവിന്റെ ഇനിയൊരു നാമമാണ് യജ്ഞം. അതുകൂടാതെ നമ്മൾ ചെയ്യുന്ന പ്രവർത്തികളെയും യജ്ഞം എന്ന് പറയുന്നു. മുൻകാലങ്ങളിൽ ഹോമങ്ങളും യജ്ഞങ്ങളും എല്ലാം ചെയ്തുകൊണ്ടിരുന്നു ഭഗവാന്റെ സന്തോഷത്തിനായിക്കൊണ്ട്. പക്ഷേ ഇപ്പോൾ ഈ കലികാലത്ത് അതൊന്നും ചെയ്യാൻ സാധിക്കുന്നില്ല. കാരണം വളരെയേറെ പണച്ചെലവും എല്ലാം ഉള്ള ഒരു സംരംഭമാണത്. പക്ഷേ യജ്ഞാനാം ജപയജ്ഞോസ്മി എന്ന് ഭഗവാൻ പറഞ്ഞിരിക്കുന്നു. യജ്ഞങ്ങളിൽ വെച്ച് ജപയജ്ഞമാണ് ഞാൻ, നാമജപയജ്ഞം ഭഗവാന്റെ സന്തോഷത്തിനായിക്കൊണ്ട് നമ്മൾ ചെയ്യുന്നത് ആണ് കലികാലത്ത് പറഞ്ഞിരിക്കുന്നത്. അതുകൂടാതെ ഇവിടെ യജ്ഞം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭഗവാൻ വിഷ്ണുവിന്റെ ഒരു തിരുനാമം കൂടിയാണ് യജ്ഞൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ പരമാത്മാവ് നമ്മുടെ എല്ലാവരുടെയും പ്രവൃത്തികളെ വീക്ഷിക്കുകയും അതിന് അനുമതി നൽകുകയും ചെയ്യുന്ന ഭഗവാൻ പരമാത്മാവ് നമ്മുടെ ഹൃദയത്തിൽ വാണരുളുന്നു. അദ്ദേഹത്തെയാണ് അധിയജ്ഞൻ എന്ന് പറയുന്നത് എന്നാണ് ഭഗവാൻ ഇവിടെ പറയുന്നത്. ഭൗതിക ശരീരത്തിൽ ജീവാത്മാവോടൊപ്പം കുടികൊള്ളുന്ന ഭഗവാൻ കൃഷ്ണന്റെ പൂർണ്ണ പ്രാതിനിധ്യമുള്ള പരമാത്മാവാണ്. ഹൃദയസ്ഥനായ ഈ പരമാത്മാവാണ് അധിയജ്ഞൻ എന്ന് പറയുന്നു. പരമാത്മ രൂപേണ ജീവാത്മാവിനോട് സഹവസിക്കുന്ന ഈ ഭഗവാനാണ് ജീവന്റെ സർവകർമ്മങ്ങൾക്കും സാക്ഷിയും വിവിധ ബോധാവസ്ഥകൾക്ക് ഉറവിടവും. ജീവന് സ്വതന്ത്രമായ പ്രവർത്തനത്തിന് അവസരം നൽകുന്നതും ആ പ്രവർത്തികൾക്ക് സാക്ഷിയാകുന്നതും പരമാത്മാവാണ് എന്നാണ് പറയുന്നത്. അങ്ങനെയുള്ള പരമാത്മാവാണ് അധിയജ്ഞൻ എന്ന് പറയുന്നത്. ഇനി അവസാനത്തെ ഒടുവിലത്തെ അർജുനന്റെ ചോദ്യമാണ്, മരണവേളയിൽ ഭഗവാനെ എങ്ങനെ സ്മരിക്കുവാൻ സാധിക്കും? അങ്ങനെ സ്മരിക്കുന്നതിന്റെ ഫലം എന്താണ്? ഭഗവാൻ പറയുന്നത്, മരണസമയത്ത് ഒരാൾ എന്തിനെ കുറിച്ചാണോ സ്മരിക്കുന്നത് അയാൾ തീർച്ചയായും അതിനെ പ്രാപിക്കും. അർജുനനോട് അതുകൊണ്ട് വ്യതിചലിക്കാതെ ധ്യാനിക്കാനും തന്റെ പ്രവർത്തനങ്ങൾ ഭഗവാനെ സമർപ്പിക്കാനും അങ്ങനെ ഭഗവാനെ നേടാനും കൃഷ്ണൻ ശുപാർശ ചെയ്യുന്നു. അന്തകാലേ ച മാമേവ സ്മരൻ മുക്ത്വാ കളേവരം യഹ പ്രയാതി സമദ്ഭാവം യയാതി നാസ്ത്യുത്ര സംശയഃ യാതി നാസ്ത്യുത്ര സംശയഃ. മരണസമയത്ത് എന്നെ തന്നെ സ്മരിച്ചുകൊണ്ട് ശരീരം ത്യജിക്കുന്നവൻ എന്റെ ഭാവത്തെ ഉടൻ തന്നെ പ്രാപിക്കും എന്നതിന് സംശയമില്ല എന്നാണ് ഭഗവാൻ പറയുന്നത്. അപ്പോൾ മരണവേളയിൽ ഭഗവാനെ സ്മരിച്ചുകൊണ്ട് നമുക്ക് ശരീരം ത്യജിക്കുവാൻ സാധിച്ചാൽ ഭഗവാനെ തന്നെ തീർച്ചയായിട്ടും നമ്മൾ പ്രാപിക്കും. ആധ്യാത്മിക ലോകത്തിലേക്ക് നമ്മൾ ജീവാത്മാക്കളെ മാറ്റപ്പെടും. അത് ഭഗവാൻ തന്നെ സ്വയം ഇവിടെ ഉറപ്പു തരുന്നു. പക്ഷേ അതത്ര എളുപ്പമാണോ? കാരണം നമ്മുടെ മനസ്സിൽ ഓരോ നിമിഷവും ലക്ഷക്കണക്കിന് ചിന്തകളാണ് നമ്മുടെ മനസ്സിൽ വന്നും പോയും കൊണ്ടിരിക്കുന്നത്. അങ്ങനെയുള്ള നമ്മൾക്ക് മരണവേളയിൽ ഭഗവാനെ സ്മരിക്കുവാൻ സാധിക്കുമോ? അത് അത്ര എളുപ്പമല്ല. കാരണം പ്രഭുപാദ പറയുന്നത്, ഭക്തിപൂർവമായ സേവനത്തിലൂടെ കൃഷ്ണാവബോധം പുലർത്തി പോരാത്ത ഒരു ജീവന് പവിത്രതയില്ലാത്തത് കൊണ്ട് കൃഷ്ണസ്മരണ സാധ്യമാവില്ല. നമ്മൾ പരിശുദ്ധരായാൽ മാത്രമേ, നമ്മുടെ മനസ്സ് പരിശുദ്ധമായിട്ടുള്ള ഒരു കണ്ണാടി പോലെ നമ്മൾ പരിശുദ്ധമാക്കിയാൽ മാത്രമേ അതിൽ ആ ഭഗവാന്റെ രൂപത്തെ നമുക്ക് സ്മരിക്കുവാൻ സാധിക്കുകയുള്ളൂ. ഇപ്പോൾ നമ്മുടെ മനസ്സ് അനാദികാലമായിട്ട് നമ്മൾ ചെയ്തിട്ടുള്ള കർമ്മത്തിന്റെ എല്ലാത്തിന്റെയും ചിന്തകളും കൽമഷങ്ങളും എല്ലാം ചേർന്ന് പൊടി പിടിച്ചിരിക്കുന്ന ഒരു കണ്ണാടി പോലെയാണ്. അതിൽ നമ്മുടെ മുഖം പോലും കാണാൻ സാധിക്കുന്നില്ല. അങ്ങനെയുള്ള കണ്ണാടിയെ നമ്മൾ നാമജപങ്ങൾ ചെയ്ത് പരിശുദ്ധമാക്കണം, തേച്ച് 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 മിനുക്കണം എന്നാണ് ചൈതന്യ മഹാപ്രഭു പറഞ്ഞിരിക്കുന്നത്. അതായത് ചേതോദർപ്പണമാർജനം, അതായത് ദർപ്പണം എന്ന് പറഞ്ഞാൽ ഒരു കണ്ണാടി, അതിനെ മനസ്സാകുന്ന കണ്ണാടിയെ, ചേതം ചിത്ത് എന്ന് പറഞ്ഞാൽ മനസ്സ്, ചേതോദർപ്പണ മാർജനം, അതിനെ വൃത്തിയാക്കുക. മനസ്സാകുന്ന കണ്ണാടിയെ വൃത്തിയാക്കുന്നതാണ് ഹരേ കൃഷ്ണ മഹാമന്ത്ര ജപം. അപ്പോൾ നമ്മൾ എത്രമാത്രം സമയം ഭഗവാന്റെ നാമജപത്തിന്, നിരന്തരം ഭഗവാന്റെ നാമജപത്തിന് നമ്മൾ സമയം കൊടുക്കുമ്പോൾ
നമുക്ക് പ്രത്യക്ഷമായിട്ടൊന്നും കാണുന്നില്ലായിരിക്കാം, പക്ഷെ പരോക്ഷമായിട്ട് നമ്മുടെ മനസ്സിലെ കൽമഷങ്ങളെല്ലാം നീങ്ങി മനസ്സ് പരിശുദ്ധമാക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ പരിശുദ്ധമാകുന്ന മനസ്സിൽ നമുക്ക് ഭഗവാനെ ദർശിക്കുവാൻ സാധിക്കും. അങ്ങനെ നമ്മുടെ മരണവേള വരെ നമ്മൾ ഇങ്ങനെ ഭഗവാന്റെ നാമജപങ്ങൾ തുടരെ ഭക്തിയുതമായിട്ട് ചെയ്തുകൊണ്ടേ ഇരുന്നു കഴിഞ്ഞാൽ മരണവേളയിൽ നമുക്ക് തീർച്ചയായിട്ടും ഭഗവാനെ സ്മരിക്കാൻ സാധിക്കും. അങ്ങനെ മരണവേളയിൽ നമുക്ക് ഭഗവാനെ സ്മരിക്കാൻ സാധിച്ചാൽ ഭഗവാൻ ഇവിടെ പറയുന്നത് ഭഗവാനെ തീർച്ചയായിട്ടും നമുക്ക് പ്രാപിക്കാൻ സാധിക്കും എന്നാണ് ഭഗവാൻ പറയുന്നത്. അതുകൊണ്ട് ഒരാൾ ജീവിതത്തിന്റെ ആരംഭഘട്ടം മുതൽക്കേ കൃഷ്ണാവബോധം പരിശീലിക്കണം. നിര്യാണ വേളയിൽ വിജയം വരിക്കണമെങ്കിൽ കൃഷ്ണസ്മരണ അത്യന്താപേക്ഷിതമാണ് താനും. അതുകൊണ്ട് മഹാമന്ത്രം സദാ ഉരുവിട്ടുകൊണ്ടിരിക്കുക എന്നാണ് പ്രഭുപാദ പറയുന്നത്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. നിരന്തരം ഭഗവാന്റെ നാമജപം ചെയ്തുകൊണ്ടേയിരിക്കുക. അങ്ങനെ നമ്മുടെ മനസ്സിനെ നമുക്ക് പവിത്രമാക്കാൻ സാധിക്കുന്നു. ആ മനസ്സിൽ പിന്നീട് ഭൗതികമായ ചിന്തകൾ ഒന്നും തന്നെ വരുന്നില്ല. അങ്ങനെയുള്ള മനസ്സിൽ നമുക്ക് ഭഗവാന്റെ രൂപത്തെ ദർശിക്കാൻ സാധിക്കും. അങ്ങനെ മരണവേളയിലും നമുക്ക് ഭഗവാനെ ദർശിച്ചുകൊണ്ട് നമ്മുടെ ശരീരത്തെ ത്യജിക്കുവാൻ സാധിക്കുന്നു. അപ്പോൾ ആ ഭൗതിക പ്രപഞ്ചത്തിലെ ഒരു വിരോധാഭാസമാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. പറയുന്നത് ആരാണ്? യുധിഷ്ഠിര മഹാരാജാവ്. കാരണം യുധിഷ്ഠിര മഹാരാജാവും പാണ്ഡവന്മാർ വനവാസ കാലത്ത് വനത്തിലിരിക്കുന്ന സമയത്ത് യുധിഷ്ഠിരൻ ഭീമനോട് കുറച്ച് ജലം കൊണ്ടുവരാൻ പറയുന്നു. അപ്പോൾ ജലം കൊണ്ടുവരാനായിട്ട് ഭീമൻ അടുത്തു തന്നെയുള്ള ഒരു തടാകത്തിലേക്ക് പോകുമ്പോൾ എന്ത് സംഭവിക്കുന്നു? ആ തടാകത്തിൽ ഒരു യക്ഷൻ ഇരിക്കുന്നുണ്ട്. ആ യക്ഷൻ പറയുന്നു, അദൃശ്യനായിട്ടാണ് പറയുന്നത്, ഒരു ശബ്ദമാണ് ഭീമൻ കേൾക്കുന്നത്. എന്റെ സമ്മതമില്ലാതെ നിങ്ങൾക്ക് ഇവിടെ നിന്ന് ജലം എടുക്കുവാൻ സാധ്യമല്ല. ഇത് എന്റെ തടാകമാണ്. നിങ്ങൾ എന്റെ സമ്മതമില്ലാതെ ജലമെടുക്കാൻ പരിശ്രമിച്ചാൽ ഇപ്പോൾ തന്നെ മരിച്ചു വീഴും. ജലമെടുക്കണമെങ്കിൽ എന്റെ ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകണം എന്ന് യക്ഷൻ പറയുന്നു. പക്ഷെ ഭീമൻ അതൊന്നും കൂട്ടാക്കുന്നില്ല. ഭീമൻ വെള്ളമെടുക്കാനായിട്ട് തടാകത്തിലേക്ക് ഇറങ്ങുകയും ഉടൻ അവിടെ മരിച്ചു വീഴുകയും ചെയ്യുന്നു. ഭീമൻ വരാത്തത് കണ്ടിട്ട് യുധിഷ്ഠിരൻ അർജുനനെ പറഞ്ഞു വിടുന്നു. അർജുനൻ, നകുലൻ, സഹദേവൻ 4 പേരും തിരിച്ചു വരുന്നില്ല. അവസാനം യുധിഷ്ഠിരൻ തന്നെ അവിടേക്ക് അന്വേഷിച്ചു പോകുകയാ. എന്ത് പറ്റി? എന്റെ സഹോദരന്മാർ 4 പേരും പോയി, 4 പേരും തിരിച്ചു വരുന്നില്ല. അവസാനം യുധിഷ്ഠിരൻ അവരെ അന്വേഷിച്ചു കൊണ്ട് പോയി തടാകത്തിന്റെ കരയിൽ വരുമ്പോൾ 4 പേരും അവിടെ മരിച്ചു കിടക്കുന്നു. അപ്പോൾ അർജുനൻ ചോദിക്കുന്നു, യുധിഷ്ഠിരൻ, ആരാണ് ഇതിന് കാരണക്കാരൻ? എങ്ങനെയാണ് എന്റെ സഹോദരന്മാർ മരിച്ചു വീണത്? എന്ത് പറ്റി ഇവർക്ക് എന്ന് ചോദിക്കുന്നു. അപ്പോൾ യക്ഷൻ അവിടെ നിന്ന് വിളിച്ചു പറയുന്നു, എന്റെ ചോദ്യങ്ങൾക്ക് അവർ ഉത്തരം നൽകിയില്ല, എന്നെ അവർ ധിക്കരിച്ചു, അതുകൊണ്ട് ഞാൻ അവർക്ക് മരണദണ്ഡന കൊടുത്തു. നിങ്ങളും എന്റെ അനുസരിക്കാതെ ജലമെടുക്കാൻ തുനിയുകയാണെങ്കിൽ നിങ്ങൾക്കും മരണം തന്നെ സംഭവിക്കും. ആദ്യം എന്റെ ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകുക എന്നാണ് യക്ഷൻ പറയുന്നത്. യക്ഷപ്രശ്നം എന്ന് പറഞ്ഞുകൊണ്ട് ഒരുപാട് ചോദ്യങ്ങൾ ഒരു അധ്യായത്തിൽ മഹാഭാരതത്തിൽ യക്ഷൻ ചോദിക്കുന്നുണ്ട്. അതിലെ ഒരു ഇമ്പോർട്ടന്റ് ആയി പ്രാധാന്യമുള്ള ഒരു ചോദ്യമാണ് ഇവിടെ കൊടുക്കുന്നത്. ഉത്തരമാണ് ഇവിടെ, യുധിഷ്ഠിരന്റെ ഉത്തരമാണ് ഇവിടെ കൊടുക്കുന്നത്. അതായത് യക്ഷൻ ചോദിക്കുന്നു, ഈ ഭൗതിക പ്രപഞ്ചത്തിൽ നിങ്ങൾക്ക് ഏറ്റവും ആശ്ചര്യകരമായിട്ട് കണ്ടത് എന്താണ്? ആശ്ചര്യകരമായിട്ട് തോന്നിയ ഒരു സംഭവം, ഒരു കാര്യം എന്താണ് എന്നാണ് യക്ഷൻ യുധിഷ്ഠിരനോട് ചോദിക്കുന്നത്. അപ്പോൾ യുധിഷ്ഠിരൻ പറയുന്നത്, അഹനി ഭൂതാനി ഗച്ഛന്തി ഹിമാലയം ശേഷാഹ സ്ഥാവരമിച്ഛന്തി കിമാശ്ചര്യം അധഃ പരം. ലക്ഷക്കണക്കിന് ജീവജാലങ്ങൾ ഓരോ നിമിഷവും മരണത്തെ അഭിമുഖീകരിക്കുന്നു. എന്നിരുന്നാലും ഒരു വിഡ്ഢിയായ ഒരു ജീവി സ്വയം മരണമില്ലാത്തവനായി കരുതുന്നു, മരണത്തിന് തയ്യാറാകുന്നില്ല. ഇതാണ് ഈ ലോകത്തിലെ ഏറ്റവും അത്ഭുതകരമായ കാര്യം എന്ന് യുധിഷ്ഠിരൻ പറയുന്നു. അതായത് നമ്മൾ ഓരോ നിമിഷവും അനേകം പേർ മരിക്കുന്നതായിട്ട് അറിയുന്നുണ്ട്. നമ്മുടെ വീട്ടിലെ തന്നെ നമ്മുടെ ബന്ധുക്കൾ, മിത്രങ്ങൾ, ഇവരെല്ലാവരും തന്നെ മരിച്ചു പോകുന്നത് നമ്മൾ കാണുന്നു. എങ്കിലും
നമ്മൾ ഓരോരുത്തരും ജീവനോടെ ഇരിക്കുന്ന ഓരോരുത്തരും വിചാരിക്കുന്നത് അവർ മരിച്ചുപോയി. പക്ഷെ നമ്മൾ വിചാരിക്കുന്നില്ല നമ്മളും മരിച്ചു പോകും. അതുകൊണ്ട് അതിനു വേണ്ടിയിട്ട് നമ്മൾ പ്രിപ്പയർ ആയിട്ടുണ്ടോ എന്ന് നമ്മൾ ഒരിക്കലും തന്നോട് തന്നെ ചോദിക്കുന്നില്ല. മരണം ഏത് നിമിഷം വേണമെങ്കിലും എന്നെയും സ്വീകരിക്കാം, എനിക്കും മരണം സംഭവിക്കാം. അപ്പോൾ ആ മരണത്തിന് മുൻപ് ആ മരണത്തെ മറികടക്കാൻ അല്ലെങ്കിൽ ആ മരണത്തെ സ്വീകരിക്കാൻ ഞാൻ തയ്യാറായിട്ടുണ്ടോ എന്ന് നമ്മൾ എന്തുകൊണ്ടാണ് ചിന്തിക്കാത്തത്? കാരണം മറ്റുള്ളവർ മരിച്ചുപോയി, പക്ഷെ എനിക്ക് ഇനിയും ആയുസ്സുണ്ട്, ഞാൻ ഇനിയും ജീവിക്കും എന്നുള്ള ചിന്താഗതിയാണ് നമുക്ക് ഓരോരുത്തർക്കും. വാസ്തവത്തിൽ ഒരാൾ ശരിയായിട്ടുള്ള മനുഷ്യന്റെ ആ ഒരു ചിന്താഗതിയോടുകൂടി മനുഷ്യധർമ്മത്തെ കുറിച്ച്, ആ മനുഷ്യന്റെ ധർമ്മം എന്നുള്ളത് ഭഗവാനെ ആരാധിക്കുകയാണ്. മനുഷ്യ ശരീരം കഴിയുന്നതിന് മുൻപേ അല്ലെങ്കിൽ മരണം വരുന്നതിന് മുൻപേ തന്നെ ആ ശരീരാവബോധത്തിൽ നിന്ന് നമ്മൾ പുറത്തേക്ക് വരേണ്ടതാണ് അത്യാവശ്യമായിട്ടുള്ളത്. അതിനു വേണ്ടി നമ്മൾ പരിശ്രമിക്കണം എന്ന് ഭഗവാൻ ഭഗവത്ഗീതയിലൂടെ പറഞ്ഞു തരുന്നുണ്ട്. അതായത് ആരാണോ മരണം ഈ ശരീരത്തെ ഇല്ലാതാക്കുന്നതിന് മുൻപ് തന്നെ ഈ ഗുണങ്ങളെ മറികടന്ന് ശരീരബോധത്തിൽ നിന്ന് മുക്തനാകുന്നത് അദ്ദേഹത്തിന് തീർച്ചയായിട്ടും ആധ്യാത്മിക ലോകത്തെ പ്രാപിക്കാൻ കഴിയും എന്ന് ഭഗവാൻ പറയുന്നുണ്ട്. പക്ഷെ നമ്മൾ ആരും തന്നെ അതിന് പരിശ്രമിക്കുന്നില്ല. കാരണം നമ്മൾ വിചാരിക്കുന്നത് നമുക്ക് ഇനിയും ആയുസ്സുണ്ട്, നമ്മൾ ഇനിയും ജീവിക്കും, അവരാണ് മരിച്ചത്, കഷ്ടമായി പോയി, പക്ഷേ നമുക്ക് മരണം അടുത്തിട്ടില്ല എന്ന് നമ്മൾ ഉറച്ചു വിശ്വസിക്കുന്നു. പക്ഷെ ഏത് നിമിഷവും എപ്പോൾ വേണമെങ്കിലും നമ്മുടെ വാതിൽക്കൽ മുട്ടാകുന്ന ഒരു സംഗതിയാണ് മരണം എന്നുള്ളത് നമ്മൾ സ്വീകരിക്കുന്നില്ല. പക്ഷെ അങ്ങനെ സ്വീകരിക്കുന്നവനാണെങ്കിൽ ഭഗവാൻ ഇവിടെ പറഞ്ഞതുപോലെ മരണസമയത്തും ഭഗവാനെ സ്മരിക്കാനുള്ള പരിശീലനം നമ്മൾ ചെയ്തിരിക്കണം. കാരണം ഏത് നിമിഷവും മരണം നമ്മളെ വിളിക്കാം. അതുകൊണ്ട് മരണവേളയിൽ ഭഗവാനെ സ്മരിക്കാൻ വേണ്ടിയിട്ട്, ഭഗവാന്റെ നാമം നമ്മുടെ നാവിൽ വരാൻ വേണ്ടിയിട്ട് അതിനുള്ള പരിശീലനങ്ങൾ നമ്മൾ ചെയ്യേണ്ടതാണ്. അതാണ് പ്രഭുപാദ പറയുന്നത്, സദാ മഹാമന്ത്രം ഉരുവിട്ടുകൊണ്ടിരിക്കുക. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ നാമം സദാ ഉരുവിട്ടുകൊണ്ടിരിക്കുക. കാരണം നമ്മുടെ ലക്ഷ്യം എന്നുള്ളത് അവസാന വേളയിൽ നമുക്ക് ഭഗവാനെ സ്മരിക്കണം, ഭഗവാന്റെ നാമം നമ്മുടെ നാവിൽ ഉണ്ടാകണം. അതിനു വേണ്ടിയിട്ട് നമ്മൾ കുട്ടികൾ എങ്ങനെയാണോ പരീക്ഷയ്ക്ക് വേണ്ടി തയ്യാറെടുക്കുന്നത്, നമ്മൾ കുട്ടികളെ ഉപദേശിക്കും ദിവസവും പഠിച്ചാൽ മാത്രമേ പരീക്ഷയ്ക്ക് നല്ല മാർക്ക് കിട്ടാൻ സാധ്യതയുള്ളൂ എന്ന്. അതുപോലെ മരണം എന്നുള്ളത് നമ്മുടെയും ഒരു പരീക്ഷയാണ്. മനുഷ്യ ശരീരത്തിന്റെ ഒരു പരീക്ഷയായിട്ട് മരണത്തെ നമ്മൾ കാണണം. കാരണം മറ്റൊരു ജീവജാലം ശരീരത്തിനും ലഭിക്കാത്ത സൗകര്യങ്ങളാണ്, പ്രത്യേക വിശേഷങ്ങളാണ്, ഉപയോഗങ്ങളാണ് ഭഗവാൻ ഈ മനുഷ്യ ശരീരത്തിൽ തന്നിട്ടുള്ളത്. കാരണം മനുഷ്യ ശരീരം കൊണ്ട് നമുക്ക് നമ്മുടെ ജീവാത്മാവിനെ പരിശുദ്ധീകരിച്ച് ആധ്യാത്മിക ലോകത്തിലേക്ക് പറഞ്ഞുവിടാൻ സാധിക്കും. ജീവാത്മാവ് ഈ ഭൗതിക പ്രപഞ്ചത്തിലെ ഒരു വസ്തുവല്ല എന്ന് ഭഗവാൻ പറഞ്ഞു. ആധ്യാത്മികനാണ് ജീവാത്മാവ്. ആ ജീവാത്മാവിനെ ആധ്യാത്മിക ലോകത്തിലേക്ക് പറഞ്ഞു വിടുക, അതിനു വേണ്ടിയിട്ടുള്ള ഒരു ഉപാധിയാണ് ഈ ശരീരം. ഈ ശരീരം മനുഷ്യ ശരീരം കൊണ്ട് മാത്രമേ അതിന് സാധിക്കുകയുള്ളൂ. അപ്പോൾ അതിനു വേണ്ടിയിട്ടുള്ള പരിശീലനം നമ്മൾ വളരെ ചെറുപ്പത്തിലേ തുടങ്ങണം. അപൂർവമായിട്ട് ലഭിക്കുന്ന ഒരു ഭഗവാന്റെ ഉപഹാരമാണ് ഈ മനുഷ്യ ശരീരം. അതിനെ നമ്മൾ ഒരിക്കലും വേസ്റ്റ് ചെയ്യാൻ പാടില്ല. നിരന്തരം ഭഗവാന്റെ നാമജപങ്ങൾ ചെയ്ത് മരണത്തെ അതിജീവിക്കാനായിട്ട് മരണവേളയിലും ഭഗവാനെ സ്മരിച്ച് ജീവാത്മാവിനെ ഭഗവത് ധാമത്തിലേക്ക് പറഞ്ഞു വിടാനായിട്ട് നമ്മൾ ശ്രമിക്കേണ്ടതാണ്. എന്തുകൊണ്ടാണ് അപ്പോൾ ഭഗവാൻ അങ്ങനെ പറയുന്നത്? മരണവേളയിൽ ഭഗവാനെ സ്മരിച്ചാൽ മാത്രമേ നമുക്ക് ഭഗവത് ധാമത്തിലേക്ക് പോകാൻ സാധിക്കൂ. കാരണം ഇവിടെ പറയുന്നു, യം യം വാപി സ്മരൻ ഭാവം ത്യജത്യന്തേ കളേവരം തം തമേ വൈദി കൗന്ദേയ സദാ തദ്ഭാവ ഭാവിതഃ. എന്തിനെ കുറിച്ചാണോ മരണവേളയിൽ ഒരാൾ സ്മരിക്കുന്നത്, ഹേ കുന്തിപുത്ര, അയാൾ തീർച്ചയായും അതിനെ പ്രാപിക്കും. നമ്മൾ കാരണം അതുകൊണ്ടാണ് ഭഗവാൻ അങ്ങനെ പറയുന്നത്. കാരണം അവസാന നിമിഷത്ത് നമ്മുടെ മനസ്സിൽ എന്താണോ ചിന്ത വരുന്നത്, ആരെയാണോ എന്തിനെയാണോ നമ്മൾ സ്മരിക്കുന്നത്, ആ ഭാവത്തെ നമ്മൾ പ്രാപിക്കുന്നു. അപ്പോൾ നമുക്ക് ആരോടെങ്കിലും ഒരു വളരെയധികം ശത്രുതയുണ്ട്, എപ്പോഴും അയാളെ കുറിച്ച് ഓർത്തുകൊണ്ടിരിക്കുന്നു, ശത്രുതയെ കുറിച്ച് ഓർത്തുകൊണ്ടിരിക്കുന്നു.
അവസാനം എന്ത് സംഭവിക്കും? ആ മരണവേളയിലും അയാളെ ഒന്നും ചെയ്യാൻ സാധിച്ചില്ലല്ലോ. അയാൾ എന്നെ എപ്പോഴും ഉപദ്രവിച്ചു കൊണ്ടിരുന്ന ശത്രു, അയാളെ കുറിച്ച് തന്നെ നമ്മൾ ഓർക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ആ വീട്ടിൽ തന്നെ നമ്മൾ പോയി ജനിക്കും. അതിനെക്കുറിച്ച് ആലോചിച്ചാലോ? ജീവിതകാലം മുഴുവൻ നമ്മുടെ ശത്രുവായിരുന്ന ഒരാളുടെ വീട്ടിൽ പോയിട്ട് നമ്മൾ ജനിക്കുക. അതുപോലെ ഭഗവാൻ പറയുന്നു, അവസാന നിമിഷം ഇവിടെ ഒരു ഭരത മഹാരാജാവിന്റെ കഥ പറയുന്നുണ്ട്. അദ്ദേഹത്തിന് ഒരു മാൻകുട്ടിയോടായിരുന്നു പ്രിയം. അതുപോലെ നമ്മുടെ വീട്ടിലും ഒരുപാട് വളർത്തുമൃഗങ്ങൾ, അവരോട് നമ്മൾ വളരെയധികം സ്നേഹം കാണിക്കുന്നു. അവരെ സദാസമയവും അവരെ കുറിച്ച് ചിന്തിച്ചുകൊണ്ട് അവരെ താലോലിച്ചു കൊണ്ടിരിക്കുന്നു. മരണവേളയിലും അതിനെ കുറിച്ചാണ് നമുക്ക് ഓർമ്മ വരുന്നത് എന്നുണ്ടെങ്കിൽ ഈ ഭരത മഹാരാജാവിനെ പോലെ ആ രൂപത്തെ നമ്മൾ പ്രാപിക്കേണ്ടതായിട്ട് വരും. ഭഗവാൻ പറയുന്നത് അതാണ്. എന്തിനെ കുറിച്ചാണോ? യം യം വാപി സ്മരൻ ഭാവം ത്യജത്യന്തേ കളേവരം. ആ കളേവരം, ശരീരം ഉപേക്ഷിക്കുന്ന സമയത്ത് നമ്മുടെ മനസ്സിൽ എന്തിനെ കുറിച്ചാണോ ചിന്ത വരുന്നത്, തം തമേവൈതി കൗന്ദേയ ആ സദാതൻ ഭാവഭാവിത. ആ ഭാവത്തെ, ആ രൂപത്തെ നമ്മൾ പ്രാപിക്കേണ്ടതായിട്ട് വരുന്നു. അപ്പോൾ ഭരത മഹാരാജാവ് നമ്മുടെ ഭൂമിയുടെ തന്നെ ചക്രവർത്തിയായിരുന്നു. അതുകൊണ്ടാണ് നമ്മുടെ ഇന്ത്യക്ക് ഭാരതം എന്നുള്ള പേര് വന്നത്. അത്രയധികം വളരെയധികം ശക്തിമാനും നല്ല ഒരു നല്ല ഒരു രാജ്യപാഠവുമുള്ള ചക്രവർത്തിയായിരുന്നു ഭരത മഹാരാജാവ്. അദ്ദേഹം വളരെ ചെറുപ്പത്തിലെ രാജ്യം ഉപേക്ഷിച്ച് ഭഗവാന്റെ സേവനങ്ങൾ ചെയ്യാനായിട്ട്, ഭക്തിയുടെ സേവനങ്ങൾ ചെയ്യാനായിട്ട് ഒരാശ്രമം ചെയ്ത് കാട്ടിലേക്ക് പോകുകയാണ് ഉണ്ടായത്. പക്ഷെ ഒരു ദിവസം അദ്ദേഹം സന്ധ്യാവന്ദനം ചെയ്യാനായിട്ട് അരുവിയിലേക്ക് പോയ സമയത്ത് അദ്ദേഹത്തിന് ഒരു മാൻകുഞ്ഞിനെ കിട്ടുന്നു. അതിന്റെ അമ്മ അപ്പോൾ പ്രസവിച്ച് മരിച്ചുപോയി. ആ മാൻകുഞ്ഞിനെയും എടുത്തുകൊണ്ട് ഭരത മഹാരാജാവ് തന്റെ ആശ്രമത്തിലേക്ക് വരുന്നു. സദാസമയവും, കാരണം ചെറിയ പ്രസവിച്ച ഉടനെയുള്ള മാൻകുഞ്ഞാണ്, അതിനെ നിരന്തരം പാല് കൊടുത്തും അതിനെ സംരക്ഷിച്ചുകൊണ്ട് ഭരത മഹാരാജാവ് നാളുകൾ നീക്കിയപ്പോൾ എന്ത് സംഭവിച്ചു? അദ്ദേഹത്തിന്റെ ജപം, തപം, യജ്ഞങ്ങൾ ഇതെല്ലാം തന്നെ മുടങ്ങിപ്പോയി. ഭഗവാന്റെ സേവകളെല്ലാം കുറഞ്ഞു വന്നു. അവസാനം സദാസമയവും ഈ മാനിനെ കുറിച്ച് ആലോചിച്ചും മാനിനോടൊപ്പം കളിച്ചും അതിന് തീറ്റയുണ്ടാക്കിയും അങ്ങനെ തന്നെ സമയം പോകുന്നു. മാൻ വലുതായപ്പോൾ എന്ത് സംഭവിച്ചു? ആ മാൻ തന്റെ കൂട്ടുകാരെ അന്വേഷിച്ചു പോകുന്നു. ആശ്രമത്തിലേക്ക് വരുന്നത് കുറവായി. അത് അദ്ദേഹത്തിന് വളരെയധികം സങ്കടമുണ്ടാക്കി. അവസാനം ഒരു ദിവസം രാവിലെ പോയ മാൻ രാത്രിയായിട്ടും തിരിച്ചു വരാതെ ആയപ്പോൾ അദ്ദേഹം അതിനെ അന്വേഷിച്ച് കാട്ടിലേക്ക് പോകുകയാണ്. അങ്ങനെ പോയി അദ്ദേഹം ഒരു ദിക്കിൽ ഒരു കിടങ്ങിൽ ഒരു താഴേക്ക് വീണ്, അദ്ദേഹം മലയിൽ നിന്നും താഴേക്ക് വീണ് അദ്ദേഹത്തിന് മരണം സംഭവിക്കുന്നു. പക്ഷെ ആ നിമിഷത്തിലും ആ മാനിനെ വിളിച്ചുകൊണ്ട്, മാനിനെ കുറിച്ച് ഓർത്തുകൊണ്ട് അദ്ദേഹം ശരീരം വെടിഞ്ഞതുകൊണ്ട് എന്ത് സംഭവിച്ചു? അദ്ദേഹം അടുത്ത ജന്മത്തിൽ ഒരു മാനായിട്ട് തന്നെ ജനിക്കേണ്ടതായിട്ട് വന്നു. അത് ഭാഗവതത്തിലെ കഥയാണ്. പിന്നീട് അദ്ദേഹത്തിന് അടുത്ത ജന്മത്തിൽ ഒരു ബ്രാഹ്മണനായിട്ട് ജനിക്കാനും ആ ജന്മത്തിൽ അദ്ദേഹം ഭഗവാന്റെ സേവകൾ ചെയ്ത് പരിശുദ്ധനാകാനും സാധിച്ചു. അങ്ങനെയാണ് ഭാഗവതത്തിലെ കഥ. സ്വയം ഇദ്ദേഹം തന്നെ, ഈ ഭരത മഹാരാജാവ് ബ്രാഹ്മണനായിട്ട് ജനിച്ചപ്പോൾ അദ്ദേഹം തന്നെ സ്വയം ഇത് ആ കാലത്തെ ഒരു രാജാവിനോട് പറഞ്ഞത് കൊണ്ടാണ് ഭാഗവതത്തിൽ ഇതിന്റെ സംഗതിയെല്ലാം ഉണ്ടാകുന്നത്. അപ്പോൾ ആ പ്രധാനമായിട്ടുള്ള ശ്ലോകമാണ് നമുക്ക് ആലോചിക്കാനും അതിനെക്കുറിച്ച് ചിന്തിച്ച് നമ്മുടെ ജീവിതത്തെ അതിന് തക്കവണ്ണം പരിശീലിപ്പിച്ചെടുക്കാനുമുള്ള ശ്ലോകങ്ങളാണ് അത് രണ്ടും. അതായത് മരണവേളയിൽ ഭഗവാനെ സ്മരിക്കുക, അതാണ് മനുഷ്യ ജന്മത്തിൽ ശ്രേഷ്ഠമായിട്ട് നമുക്ക് ചെയ്യാനുള്ള കാരണം. നമ്മൾ ജീവിതകാലം മുഴുവനും ചെയ്ത പരിശീലനത്തിന്റെ ഫലം നമുക്ക് കിട്ടുന്നത് മരണവേളയിൽ ഭഗവാനെ സ്മരിക്കുന്നതോട് കൂടിയിട്ടാണ്. അതിനു വേണ്ടിയിട്ട് നമ്മൾ ജീവിതകാലം മുഴുവനും പരിശീലിക്കണം. മനുഷ്യ ജന്മത്തിന്റെ ഉപയോഗം പൂർണ്ണമായിട്ടും നമ്മൾ എടുക്കണം. ഇനി അടുത്ത ജന്മം നമ്മൾ അങ്ങനെ ചെയ്തില്ലെങ്കിൽ അടുത്ത ജന്മം നമ്മുടെ കർമ്മഫല പ്രകാരം ഏതായിരിക്കുമെന്ന് അറിഞ്ഞുകൂടാ. അതുകൊണ്ട് പരിശ്രമിക്കുക, സദാസമയവും ഭഗവാന്റെ നാമജപം ചെയ്യാനും ഭഗവാനെ ഓർത്തിരിക്കാനും സ്മരിക്കാനും പരിശീലിക്കുക. പിന്നീട് ഭഗവാന്റെ കൃപയനുസരിച്ച് നമുക്ക് മരണവേളയിൽ ഭഗവാൻ നമ്മളെ ഓർമ്മിപ്പിക്കും, ഭഗവാനെ സ്മരിക്കാനുള്ള അനുഗ്രഹം നമുക്ക് തരുന്നതായിരിക്കും.
തസ്മാ സർവേഷു കാലേഷു മാമനുസ്മരയുധ്യ ച മയി അർപ്പിത മനോബുദ്ധിർ മാമേ വൈശ്യസ്യ സംശയഃ. അതിനാൽ ഭഗവാൻ പറയുന്നു, അതായത് മരണവേളയിൽ ഭഗവാനെ സ്മരിച്ചാൽ ഭഗവാന്റെ പരമപദം പോകാം. കാരണം എന്തിനെയാണോ നമ്മൾ സ്മരിക്കുന്നത് അതിനനുസരിച്ചുള്ള ശരീരമായിരിക്കും അടുത്ത ജന്മത്തിൽ ലഭിക്കുക. അതുകൊണ്ട് ഭഗവാൻ പറയുന്നു, ശ്രീകൃഷ്ണ രൂപത്തിൽ എന്നെ നീ എപ്പോഴും ഓർമ്മിക്കുക. അതോടൊപ്പം തന്റെ നിയത കർമ്മമായ യുദ്ധം നിർവഹിക്കുകയും ചെയ്യുക. സ്വകർമ്മങ്ങളെല്ലാം എനിക്കായി അർപ്പിച്ചും മനോബുദ്ധികൾ എന്നിൽ ഉറപ്പിച്ചും ഇരുന്നാൽ നീ എന്നെ പ്രാപിക്കും, സംശയമില്ല. അതുകൊണ്ട് ഭഗവാൻ നമ്മളോട് ഓരോരുത്തരോടുമായിട്ട് ഉപദേശിക്കുകയാണ്, ഭഗവാന്റെ ശ്രീകൃഷ്ണ രൂപത്തിലുള്ള ഭഗവാനെ നമ്മൾ സ്മരിക്കാനായിട്ട് പരിശീലിക്കുക. അതിനോടൊപ്പം നമ്മുടെ കർത്തവ്യങ്ങളെല്ലാം തന്നെ നമ്മൾ അനുഷ്ഠിക്കുകയും വേണം. മനുഷ്യനായി ജനിച്ചത് കൊണ്ട് നമുക്ക് നമ്മുടെ നിയതകർമ്മം, നമ്മുടെ സ്വധർമ്മം ചെയ്യാനുണ്ട്. അതൊരിക്കലും ഉപേക്ഷിക്കാൻ പാടില്ല. ഭഗവാൻ പറയുന്നത് നമ്മുടെ സ്വധർമ്മം, ഭൗതികമായ കർത്തവ്യങ്ങളെല്ലാം തന്നെ ചെയ്യുകയും അതിനോടൊപ്പം ഭഗവാനെ സ്മരിക്കാനുള്ള പരിശീലനങ്ങൾ നടത്തുകയും ചെയ്യുക. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ സ്വകർമ്മങ്ങളെല്ലാം ഭഗവാൻ അർപ്പിച്ചുകൊണ്ട്, കാരണം ഭഗവാന്റെ സന്തോഷത്തിനായി കൊണ്ട് വേണം നമ്മുടെ കർമ്മങ്ങളെല്ലാം ചെയ്യാൻ. കാരണം നമുക്ക് വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുന്നു എന്നുള്ള ചിന്താഗതി നമ്മുടെ ഉള്ളിൽ ഉണ്ടാകരുത്. അത് നമ്മളെ കർമ്മഫലത്തിലേക്ക് നയിക്കുന്നു, സുഖവും ദുഃഖവുമായ കർമ്മഫലത്തിലേക്ക് നയിക്കുന്നു. കർമ്മങ്ങളെല്ലാം തന്നെ ഭഗവാന്റെ സന്തോഷത്തിനായിക്കൊണ്ടാണ് നമ്മൾ ചെയ്യുന്നത് എന്നുള്ള ചിന്താഗതി ഉണ്ടാകണം. മനസ്സും ബുദ്ധിയും ഭഗവാനിൽ ഉറപ്പിക്കണം. അങ്ങനെയായാൽ തീർച്ചയായിട്ടും ഭഗവാനെ പ്രാപിക്കാം. ഇവിടെ കൊടുത്തിരിക്കുന്നത് പ്രഹ്ലാദ കുമാരനാണ്. തന്റെ ഗുരുകുലത്തിൽ തന്റെ സഹപാഠികൾക്ക് എല്ലാവർക്കും ഭഗവാന്റെ നാമജപം ചെയ്യുന്നതിന്റെ ഉപദേശങ്ങൾ കൊടുത്തുകൊണ്ട് സ്വയം അവർക്ക് ഭഗവാന്റെ നാമജപം ചെയ്യാനുള്ള പരിശീലനം കൊടുക്കുകയാണ് പ്രഹ്ലാദ കുമാരൻ. പ്രഹ്ലാദന്റെ ഉപദേശം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രഹ്ലാദൻ പറയുന്നത് അതായത് കൗമാരാദ് ആചരേത് പ്രാജ്ഞോ ധർമാൻ ഭാഗവതാനിഹ. പ്രഹ്ലാദ കുമാരൻ തന്റെ സുഹൃത്തുക്കളോട് പറയുന്നു. കാരണം സുഹൃത്തുക്കൾ പ്രഹ്ലാദ കുമാരനോട് ചോദിക്കുന്നത്, നീ ചെറിയ കുട്ടിയല്ലേ, കുട്ടികൾ എല്ലായ്പ്പോഴും എല്ലാ ദിക്കിലും കുട്ടികൾക്ക് കളിക്കാനാണ് താല്പര്യം. അപ്പോൾ അത് വിട്ടിട്ട് നീ ഈ വയസ്സായ ആൾക്കാരുടെ പോലെ എല്ലായ്പ്പോഴും നാമജപം ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്തിനാണ് എന്നാണ് കുട്ടികളുടെ ചോദ്യം. നമ്മളിപ്പോൾ കളിക്കേണ്ട പ്രായമല്ലേ, ഭഗവാനെ വിളിക്കുന്നത്, ഭഗവാനെ ആരാധിക്കുന്നത് അതെല്ലാം തന്നെ വാർദ്ധക്യത്തിലാണ് ചെയ്യേണ്ടത്. ഇപ്പോൾ നമുക്ക് കളിക്കാനുള്ള പ്രായമാണ്. നീ കളിക്കുന്നതിന് പകരം ഇങ്ങനെ സദാസമയവും ഭഗവാന്റെ നാമജപം ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്തിനാണ് എന്ന് പ്രഹ്ലാദനോട് തന്റെ കൂട്ടുകാർ ചോദിച്ചപ്പോൾ പ്രഹ്ലാദൻ പറയുന്നത്, കൗമാരാദ് ആചരേത് പ്രാജ്ഞോ ധർമാൻ ഭാഗവതാനിഹ. ഭഗവാന്റെ നാമജപം അല്ലെങ്കിൽ ഭാഗവത ധർമ്മം, ഭഗവാന്റെ ആരാധന നമ്മൾ കൗമാരപ്രായം തൊട്ടേ ചെയ്യേണ്ടതാണ്. എന്ന് പറഞ്ഞാൽ 5 വയസ്സ് മുതൽക്കേ നമ്മൾ ആരംഭിക്കേണ്ടതാണ് ഭഗവാന്റെ കൗമാരപ്രായം. എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇപ്പോൾ നമ്മൾ വിചാരിക്കുന്നത് പോലെ യൗവന പ്രായമല്ല, 5 വയസ്സ്. കൗമാരം എന്നുള്ളത് 5 വയസ്സാണ് ശാസ്ത്രം അനുസരിച്ച്. അപ്പോഴേ നമ്മൾ ചെയ്യേണ്ടതാണ്. നമ്മൾ 5 വയസ്സിലാണ് കുട്ടികളെ എല്ലാം സ്കൂളിൽ പറഞ്ഞു വിടുന്നത്. കാരണം അവർക്ക് പഠിക്കാനുള്ള ബുദ്ധിശക്തി അപ്പോൾ തുടങ്ങുന്നു എന്ന് മനസ്സിലാക്കിക്കൊണ്ട് 5 വയസ്സിൽ കുട്ടികളെ സ്കൂളിൽ ചേർക്കും. പക്ഷെ ആ സമയത്ത് തന്നെ നമ്മൾ ഭാഗവത ധർമ്മവും അവരെ പഠിപ്പിച്ചിരിക്കണം എന്ന് പ്രഹ്ലാദ കുമാരൻ പറയുന്നു. കാരണം ഈ മനുഷ്യ ശരീരം ദുർലഭമായിട്ട് ലഭിക്കുന്നതാണ്, ക്ഷണികമാണ്. എങ്കിലും ആ ശരീരം കൊണ്ട് നമുക്ക് ഉള്ള പ്രയോജനമാണ് ഈ ഭൗതികതയെ മറികടക്കാൻ സാധിക്കുക എന്നുള്ളത്. മനുഷ്യ ശരീരം ദുർലഭമായിട്ട് ലഭിക്കുന്നു, പക്ഷെ അത് ക്ഷണികമാണ്. ഒരു കുറച്ച് ആയുസ് അതിനുള്ളൂ, 100 വർഷം ആയുസ് മാക്സിമം. എങ്കിലും ആ ശരീരം കൊണ്ട് ആ ശരീരത്തിന് ആയുസ്സുള്ള സമയം മുഴുവനും പരിശീലിപ്പിച്ച് ആ ജീവാത്മാവിനെ ഇവിടെ നിന്നും വിടുതൽ നേടുവാൻ, സ്വാതന്ത്ര്യനാക്കാനായിട്ടുള്ള ശക്തി, ആ കർമ്മങ്ങൾ ചെയ്യാനുള്ള കഴിവ് ശരീരത്തിനുണ്ട്, മനുഷ്യ ശരീരത്തിനുണ്ട്. അതുകൊണ്ട് ദുർലഭമായിട്ടുള്ള മനുഷ്യ ശരീരം ഉപയോഗിച്ച് നമ്മൾ ആ ഭാഗവത ധർമ്മം അനുഷ്ഠിച്ച് നാമജപം ചെയ്യാൻ പരിശീലിപ്പിച്ച് ഭഗവാനിലേക്ക് ആ ജീവാത്മാവിനെ എത്തിക്കാനായിട്ട് പരിശ്രമിക്കുക എന്നാണ് പ്രഹ്ലാദ കുമാരന്റെയും ഉപദേശം. ഭഗവാനും അത് തന്നെയാണ് പറയുന്നത്.
അപ്പോൾ ഭഗവാൻ പറയുന്നത് ഭഗവാനെ സ്മരിച്ചുകൊണ്ട് നമ്മുടെ കർത്തവ്യങ്ങളെല്ലാം തന്നെ അനുഷ്ഠിക്കുക. അപ്പോൾ അങ്ങനെ ചെയ്യുന്നത് കൊണ്ട് എന്ത് സംഭവിക്കുന്നു? അഭ്യാസ യോഗയുക്തേന ചേതസ അനാന്യഗാമിന പരമം പുരുഷം ദിവ്യം യാതി പാർത്ഥാനുചിന്തയൻ. എന്നെ പരമദിവ്യോത്തമ പുരുഷനായി ആരാണോ ധ്യാനിക്കുന്നത്, ആരാണോ മാർഗത്തിൽ നിന്ന് വ്യതിചലിക്കാതെ തുടർച്ചയായി എന്നെ മനസ്സിൽ സ്മരിക്കുന്നത്, അല്ലയോ പാർത്ഥ, അയാൾ നിശ്ചയമായും എന്നെ പ്രാപിക്കും. അപ്പോൾ ആരാണോ അങ്ങനെ ചെയ്യുന്നത്, ഭഗവാന്റെ ഉപദേശങ്ങളെല്ലാം അനുസരിച്ചുകൊണ്ട് നിരന്തരം ഭഗവാന്റെ നാമജപം ചെയ്യുകയും ഭഗവാനെ കുറിച്ച് കേൾക്കുകയും ചെയ്തുകൊണ്ട് ശ്രവണം, കീർത്തനം, സ്മരണം ഇതെല്ലാം ആരനുസരിക്കുന്നുവോ അങ്ങനെയുള്ളവർക്ക് തീർച്ചയായിട്ടും ഭഗവാനെ പ്രാപിക്കാൻ സാധിക്കും എന്ന് ഭഗവാൻ ഇവിടെ പറയുന്നു. ഇവിടെ കൊടുത്തിരിക്കുന്നത് പോലെ തന്നെ അജാമിളൻ എന്നുള്ള ഭക്തന് തന്റെ അവസാന നിമിഷങ്ങളിൽ ഭഗവാനെ സ്മരിക്കുവാൻ, ഭഗവാന്റെ നാമജപം ചെയ്യാൻ സാധിച്ചു. തന്റെ മകനെയാണ് വിളിച്ചത് അജാമിളൻ നാരായണ എന്ന്. എങ്കിലും ഭഗവാന്റെ നാമമായതുകൊണ്ട് ഭഗവാന്റെ ഭക്തന്മാർ വന്ന്, വൈകുണ്ഠവാസികൾ വന്നിട്ട് അജാമിളനെ ആ യമദൂതന്മാരിൽ നിന്ന് മോചിപ്പിക്കുന്നു. ജീവിതം തിരിച്ചു കിട്ടിയ അജാമിളൻ നിരന്തരം ഭഗവാന്റെ സ്മരണയിലിരുന്ന് അവസാനം വൈകുണ്ഠ പ്രാപ്തി നേടിയതാണ് ഇവിടെ കാണിക്കുന്നത്. അങ്ങനെ ആരാണോ നിരന്തരം ഭഗവാനെ വ്യതിചലിക്കാതെ സ്മരിച്ചുകൊണ്ടിരിക്കുന്നത് അവർക്ക് ഭഗവാന്റെ പരമപദം പോകാൻ സാധിക്കും. ഭഗവാൻ കൃഷ്ണൻ അവിടുത്തെ സ്മരിക്കുന്നതിന്റെ പ്രാധാന്യത്തെ ഊന്നി പറയുന്നു. അത് പരിശീലനം കൊണ്ടാണ് നമുക്ക് സാധിക്കുന്നത്. കൃഷ്ണനെ സ്മരിക്കാൻ നിർദ്ദിഷ്ട കർമ്മം ഉപേക്ഷിക്കേണ്ട എന്നാണ് ഇവിടെ പറയുന്നത്. ഭഗവാൻ കൃഷ്ണനെ സ്മരിക്കുന്നതിന്റെ പ്രാധാന്യം എന്താണ്? പ്രായോഗിക ജീവിതത്തിൽ കൃഷ്ണനെ കുറിച്ച് എങ്ങനെ ചിന്തിക്കാം? ഹരേ കൃഷ്ണ ജപത്താൽ തന്റെ ആരാധനാമൂർത്തിയായ ഭഗവാനെ ഏതു രൂപത്തിലും നിരന്തരം സ്മരിക്കാം. ഈ പതിവ് അയാളെ ശുദ്ധീകരിക്കുന്നു, അവസാനം ദൈവ സാമ്രാജ്യത്തിലേക്ക് ഉയർത്തപ്പെടും. കൃഷ്ണനെ സ്മരിക്കാനുള്ള ഏറ്റവും ഫലപ്രദമായ മാർഗമാണ് ഹരേ കൃഷ്ണ മഹാമന്ത്ര ജപം. കാരണം കൃഷ്ണ മഹാമന്ത്രത്തിന്റെ ഗുണങ്ങൾ എന്തൊക്കെയാണ്? കൃഷ്ണസ്മരണ പുനരുജ്ജീവിപ്പിക്കപ്പെടും, കാതും നാവും മനസ്സും പ്രവർത്തനനിരതമാകുന്നു. നാവുകൊണ്ട് നാമജപം ചെയ്യുന്നു, ചെവി കൊണ്ട് കേൾക്കുന്നു, മനസ്സിൽ ഭഗവാന്റെ സ്മരണയും ഉണ്ടാകുന്നു. ഭഗവത് പ്രാപ്തിക്ക് ഇത് സഹായകമാകുന്നു. അതായത് ഒരു പുഴു എങ്ങനെ ചിത്രശലഭമായോ അതുപോലെ പുഴു കൊക്കൂണായിട്ട് അതിൻ്റെ ഉള്ളിൽ ഇരുന്ന് താൻ എപ്പോൾ ചിത്രശലഭമാകുമെന്ന് നിരന്തരം ആലോചിച്ചു കൊണ്ടിരിക്കുകയാണത്രേ. അങ്ങനെയാണ് അവസാനം അത് ചിത്രശലഭമായിട്ട് മാറുന്നത്. അതുപോലെ നമ്മൾ നിരന്തരം ഭഗവാന്റെ നാമജപം ചെയ്യുകയും മനസ്സിൽ ഭഗവാനെ സ്മരിക്കുകയും എപ്പോൾ എനിക്ക് ഭഗവത് പ്രാപ്തി ഉണ്ടാകും എന്ന് ചിന്തിച്ചുകൊണ്ടേ ഇരുന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്ക് ഭഗവത് പ്രാപ്തി ഉണ്ടാകുന്നു. ഭഗവാന്റെ പരമദിവ്യോത്മ പുരുഷന്റെ പ്രാധാന്യം എന്താണ്? ഭഗവാനാണ് യഥാർത്ഥ ആസ്വാദകൻ. ഭഗവാനെ ഒരു വ്യക്തിയായിട്ട് സ്ഥിരീകരിക്കുന്നു. ഭഗവാന്റെ രൂപത്തെ കുറിച്ച് ധ്യാനിക്കാനായിട്ട് ശുപാർശ ചെയ്യുന്നു. അതാണ് പരമം പുരുഷം ദിവ്യം. ദിവ്യനായിട്ടുള്ള പരമപുരുഷനെ ധ്യാനിക്കണം എന്ന് പറയുന്നതിന്റെ കാര്യം ഭഗവാൻ ഒരു പുരുഷനാണ്, അദ്ദേഹത്തിന് ഒരു രൂപമുണ്ട്, ആ രൂപത്തെ നമ്മൾ ധ്യാനിക്കണം എന്ന് തീർച്ചയായിട്ടും പറയുകയാണ്. ഇനി അടുത്ത ശ്ലോകത്തിൽ ഭഗവാനെ നമ്മൾ ധ്യാനിക്കണമെന്ന് ഭഗവാൻ പറഞ്ഞു, ഭഗവാന്റെ സ്മരണ ഉണ്ടാകണമെന്ന് പറഞ്ഞു. അങ്ങനെ ഒരാളെ നമുക്ക് സ്മരിക്കുവാൻ, ധ്യാനിക്കാൻ, അയാളുടെ ഗുണങ്ങളെ കുറിച്ച് നമ്മൾ അറിയണം, അയാളുടെ രൂപം എന്തായിരിക്കണം എന്ന് അറിയണം. അതാണ് ഭഗവാൻ ഇനി അടുത്ത ശ്ലോകത്തിലൂടെ നമുക്ക് പറഞ്ഞു തരുന്നത്. ഭഗവാന്റെ രൂപം എന്താണ്, അദ്ദേഹത്തിന്റെ ഗുണങ്ങൾ എന്തൊക്കെയാണ്, അദ്ദേഹം എവിടെയാണ് കാണപ്പെടുന്നത്, ഇതെല്ലാം തന്നെ നമുക്ക് ഭഗവാൻ സ്വയം പറഞ്ഞു തരുന്നു. കാരണം ഭഗവാൻ പറയാതെ ഭഗവാനെ കുറിച്ചുള്ള അറിവ് നമുക്ക് ഉണ്ടാകുന്നില്ല. ഭഗവാൻ ആദിപുരുഷനാണ്, അദ്ദേഹമാണ് എല്ലാവരുടെയും ഉത്ഭവസ്ഥാനം. അങ്ങനെയുള്ളപ്പോൾ ഭഗവാനെ കുറിച്ചുള്ള അറിവ് നമുക്ക് ലഭിക്കണമെങ്കിൽ ഭഗവാൻ തന്നെ സ്വയം നമുക്കത് പകർന്നു നൽകണം. അതുകൊണ്ട് ഭഗവാൻ നമുക്ക് പറഞ്ഞു തരികയാണ്. ഭഗവത് സ്മരണം ധ്യാന മാർഗത്തിലൂടെ ഭഗവാനെ സ്മരിക്കുന്നത് എങ്ങനെ? കൃഷ്ണനെയും അവന്റെ ഗുണങ്ങളെയും ധ്യാനിക്കുന്നതിലൂടെയോ യോഗമിശ്ര ഭക്തിയിലൂടെയോ ഒരാൾക്ക് ശരീരം ഉപേക്ഷിക്കുമ്പോൾ പരമപുരുഷനെ കുറിച്ച് ചിന്തിക്കാനും
ആത്മീയ ഗ്രഹങ്ങളിൽ എത്തിച്ചേരാനും കഴിയുന്നു. അപ്പോൾ ആരാണ് ഭഗവാൻ? കവിം പുരാണം അനുശാസിതാരം അണോരണീയാം സമനുസ്മരേദ്യഃ സർവസ്യ ധാതാരം അചിന്യ രൂപം ആദിത്യവർണം തമസഃ പരസ്താത്. ഭഗവാൻ പറയുന്നത് ഭഗവാൻ കവിയാണ്. കവി എന്ന് പറഞ്ഞാൽ സർവജ്ഞൻ, എല്ലാത്തിനെ കുറിച്ച് ഭൂതം ഭാവി വർത്തമാനം എല്ലാം അറിയുന്ന സർവജ്ഞനാണ് ഭഗവാൻ. പുരാണൻ ആദി പുരുഷനാണ്. അനുശാസിതാരം സർവനിയന്താവാണ്. അണോരണീയാം അണുവിനേക്കാൾ ചെറുതാണ്. അനുസ്മരേദ്യ അങ്ങനെ നമ്മൾ ഭഗവാനെ സ്മരിക്കണം. സർവസ്യ ധാതാരം സകലതിന്റെയും പരിപാലകനും അചിന്യരൂപൻ ഭൗതിക അനുമാനങ്ങൾക്ക് അതീതനും അചിന്യനുമാണ്. നമ്മുടെ ഭൗതികമായ ഇന്ദ്രിയങ്ങൾ കൊണ്ട് ആ ഭഗവാനെ നമുക്ക് ചിന്തിച്ച് മനസ്സിലാക്കാനായിട്ട് കഴിയുന്നില്ല. ആദിത്യവർണം തമസഃ പരസ്താത് ഭൗതിക പ്രകൃതിക്ക് അതീതനായിട്ടുള്ള ആദിത്യ തേജസ്വിയായിട്ടുള്ള വ്യക്തി എന്ന നിലയിലാണ് ഭഗവാനെ നമ്മൾ ധ്യാനിക്കേണ്ടത്. കാരണം ഭഗവാൻ തമസഃ പരസ്താത് ഭൗതിക പ്രകൃതിക്ക് അതീതനാണ്. അദ്ദേഹം ആധ്യാത്മിക ലോകത്തിലെ വൈകുണ്ഠ ലോകങ്ങളിൽ ഗോലോക വൃന്ദാവനത്തിലാണ് അദ്ദേഹം വസിക്കുന്നത്. അപ്പോൾ ആ ഭഗവാൻ ഭൗതിക പ്രകൃതിയുടെ ഒരു ഭാഗം അല്ല. അദ്ദേഹത്തിന് സെപ്പറേറ്റ് ആയിട്ടുള്ള ആധ്യാത്മിക ലോകമുണ്ട്. അതുകൊണ്ട് തമസഃ പരസ്താത് ഭൗതിക പ്രകൃതിയെ തമസായിട്ട് അന്ധകാരം നിറഞ്ഞ ഒരു ഇടമായിട്ടാണ് കാണുന്നത്. ഭഗവാന്റെ ആധ്യാത്മിക ലോകത്തിലെ തേജസ് ഇവിടേക്ക് വരുന്നില്ല. ഇവിടെ പ്രകാശമുണ്ടാകാൻ നമുക്ക് സൂര്യന്റെ ആവശ്യമുണ്ട്. അതുകൊണ്ട് ഈ ഭൗതിക പ്രപഞ്ചത്തെ അന്ധകാരം നിറഞ്ഞ തമസ് നിറഞ്ഞ ഒരു സ്ഥലമായിട്ട് വിശേഷിപ്പിക്കുന്നു. അപ്പോൾ തമസഃ പരസ്താത് എന്ന് പറഞ്ഞാൽ ഈ തമസിനെ ഭൗതിക പ്രകൃതിക്ക് മറികടന്ന് അതീന്ദ്രിയമായിട്ടുള്ള ആധ്യാത്മിക ലോകത്തിൽ വസിക്കുന്ന ഭഗവാനായിട്ട് നമ്മൾ ഭഗവാനെ ധ്യാനിക്കണം എന്നാണ് ഭഗവാൻ ഇവിടെ പറയുന്നത്. അപ്പോൾ ഭഗവാൻ കൃഷ്ണനെ ധ്യാനിക്കാനുള്ള 10 വ്യത്യസ്ത വഴികൾ. കൃഷ്ണനെ കുറിച്ച് എങ്ങനെ ചിന്തിക്കാം? പരമസത്യം അവ്യക്തിഗതമാണ് എന്നുള്ള വാദത്തെ ഇവിടെ നിരാകരിക്കുന്നു. ഭഗവാൻ ഒരു രൂപമുണ്ട്. ഭഗവാൻ പറയുന്നു കവി എന്ന് പറഞ്ഞാൽ സർവജ്ഞൻ, ഭൂതഭാവി വർത്തമാനങ്ങളെ അറിയുന്നവൻ. പുരാണം എല്ലാം ഭഗവാനിൽ നിന്നാണ് ജനിച്ചത്. അനുശാസിതാരം നിയന്താവാണ്. അണോരണീയാം സഹ അണുവിനേക്കാൾ ചെറുതാണ്. ധാതാരം പരിപാലകനാണ്. എല്ലാ ഭൗതിക സങ്കല്പങ്ങൾക്കും അപ്പുറമായിട്ടുള്ള എല്ലാ മഹാഗ്രഹങ്ങളും ഭഗവാന്റെ ശക്തിയാൽ നീന്തി നടക്കുന്നു. രൂപം എപ്പോഴും ഒരു വ്യക്തിയാണ് ഭഗവാൻ. അചിന്യ രൂപം നമുക്ക് ചിന്തിക്കാൻ സാധിച്ചില്ലെങ്കിലും ഭഗവാന് ഒരു രൂപമുണ്ട് എന്ന് പറയുന്നു. അചിന്തനീയമായിട്ടുള്ള രൂപം. ആദിത്യവർണം സൂര്യനെ പോലെ പ്രകാശിക്കുന്ന തേജസ്സായിട്ടുള്ള ഒരു രൂപമാണ്. തമസഃ പരസ്താ തമസിന്റെയും അപ്പുറത്തുള്ള ദിവ്യമായിട്ടുള്ള അതീന്ദ്രിയമായിട്ടുള്ള ആധ്യാത്മിക ലോകത്തിൽ വസിക്കുന്ന ആ ഭഗവാനെ നമ്മൾ ധ്യാനിക്കേണ്ടതാണ്. അപ്പോൾ ഭഗവാനെ കുറിച്ച് നമുക്ക് പൂർണ്ണമായിട്ടുള്ള അറിവുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഭഗവാനെ ആരാധിക്കാനുള്ള വിശ്വാസവും ഭഗവാനെ ധ്യാനിക്കാനുള്ള രൂപത്തിന്റെ സങ്കല്പവും എല്ലാം ഉണ്ടാകുന്നുള്ളൂ. അതുകൊണ്ട് ഭഗവാൻ തന്നെ കുറിച്ചുള്ള വിവരങ്ങൾ ഇവിടെ തന്നതാണ്. ഇനി അടുത്തതായിട്ടും ഭഗവാൻ പറയുന്നുണ്ട്, ഭഗവാന്റെ ധാമത്തിലേക്ക് ഭഗവാൻ നമ്മളെ വിളിക്കുന്നു. അപ്പോൾ ആ ധാമത്തിനെ കുറിച്ചുള്ള അറിവും നമുക്ക് ഭഗവാൻ തരുന്നുണ്ട്. അത് അടുത്ത ശ്ലോകങ്ങളിലൂടെ ഭഗവാൻ പറയുന്നു. ഇവിടെ കാണിച്ചിരിക്കുന്നത് ഇവിടെ ശിവനും പാർവതി ദേവിയും എല്ലാവരും ഭഗവാനെ ധ്യാനിക്കുന്നതും ബ്രഹ്മാവ് ദേവന്മാർ ഇവരെല്ലാവരും അങ്ങനെ അചിന്ത്യനായിട്ടുള്ളതാണെങ്കിലും ആ സാക്ഷാത് വിഷ്ണു ഭഗവാനെ ധ്യാനിക്കുന്നതിൽ അവരെല്ലാവരും ദേവന്മാരെല്ലാവരും ഭഗവാന്റെ ഭക്തന്മാരാണ്. അവർ അതിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് അങ്ങനെയുള്ള ഭഗവാനെ നമ്മൾ ധ്യാനിക്കേണ്ടതിന്റെ ആവശ്യകതയെ കുറിച്ചാണ് ഭഗവാൻ പറഞ്ഞു തന്നത്. ഇനി അടുത്ത 4 ശ്ലോകങ്ങളിലൂടെ ഭഗവാൻ യോഗികൾക്ക്, ഭക്തന്മാരെ കുറിച്ചാണ് ഇപ്പോൾ പറഞ്ഞത്. ഭക്തന്മാർ മനസ്സിൽ ഭഗവാനെ സദാ സ്മരിച്ചുകൊണ്ട് മരണവേളയിൽ ഭഗവാനെ എങ്ങനെ സ്മരിച്ചുകൊണ്ട് ശരീരം ഉപേക്ഷിക്കണം. ഇനി യോഗികൾ, ഷഡ്ചക്ര യോഗമാണ് പ്രധാനമായിട്ടും ഇവിടെ പറയുന്നത്. ആ യോഗികൾക്ക് അവസാന നിമിഷങ്ങളിൽ തന്റെ സ്വന്തം പ്രയത്നത്താൽ യോഗികൾക്ക് ജീവാത്മാവിനെ ശരീരത്തിൽ നിന്ന് വിടുവിച്ച് ആധ്യാത്മിക ലോകത്തിലേക്ക് പറഞ്ഞുവിടാൻ സാധിക്കും. അതിനുള്ള
പരിശ്രമമാണ് യോഗ പരിശീലനത്തിലൂടെ അവർ ചെയ്യുന്നത്. അങ്ങനെയുള്ള യോഗികൾക്ക് എങ്ങനെ തന്റെ ആത്മാവിനെ ഭഗവാന്റെ പരമപദത്തിലേക്ക് എത്തിക്കുവാൻ സാധിക്കും? 10, 11, 12, 13 ശ്ലോകങ്ങളിൽ ഭഗവാൻ ഇത് പറയുന്നു. അതും കൂടെ എടുത്തിട്ട് നമുക്ക് ഇന്നത്തെ ക്ലാസ് അവസാനിപ്പിക്കാം. പ്രയാണകാലേ മനസാചലേന ഭക്തിയാ യുക്തോ യോഗബലേന ചൈവ ഭ്രുവോർ മധ്യേ പ്രാണമാവേശ്യ സമ്യക് സദം പരം പുരുഷമുപൈതി ദിവ്യം. മരണസമയത്ത് യോഗനിഷ്ഠ പൂണ്ട് സ്ഥിരമനസ്കനായി പരിപൂർണ ഭക്തിയോടെ ഭൂമധ്യത്തിൽ, അതായത് നമ്മുടെ പുരികങ്ങളുടെ മധ്യത്തിൽ പ്രാണവായുവിനെ ഉറപ്പിച്ചുകൊണ്ട് ഭഗവത് സ്മരണ ചെയ്യുന്നവൻ തീർച്ചയായും പരമപുരുഷനെ പ്രാപിക്കും. അപ്പോൾ ഇത് ഷഡ്ചക്ര യോഗമാണ് ഇങ്ങനെ പറയുന്നത്. അതിനു വേണ്ടിയിട്ട് എന്താണ് ചെയ്യേണ്ടത് എന്ന് ഭഗവാൻ ഇവിടെ പറയുന്നു. യദക്ഷരം വേദവിദോ വദന്തി വിശന്തി യദയോ വീതരാഗാഃ യദി ഛന്ദോ ബ്രഹ്മചര്യം ചരന്തി തത്തേ പദം സംഗ്രഹേണ പ്രവക്ഷ്യേ. വേദപഠനം ചെയ്തവരും ഓംകാരം ഉരുവിടുന്നവരും സന്യാസി വര്യന്മാരും ഏത് ബ്രഹ്മപദം പോകുന്നുവോ, ഏത് പരിപൂർണതയെ ആഗ്രഹിച്ച് ബ്രഹ്മചര്യം സ്വീകരിക്കുന്നുവോ, മോക്ഷപ്രാപ്തിക്ക് കാരണമായ ഈ പ്രക്രിയയെ ഞാൻ ഇനി വിവരിച്ചു തരാം എന്ന് ഭഗവാൻ പറയുന്നു. ആരാണോ യോഗ പരിശീലനം ചെയ്ത് ബ്രഹ്മചര്യം അനുഷ്ഠിച്ചുകൊണ്ട് ഭഗവാന്റെ പരമപദം പോകാൻ ആഗ്രഹിക്കുന്നവർ, അങ്ങനെയുള്ളവർക്ക് എങ്ങനെ ഭഗവാന്റെ പരമപദം പോകാൻ സാധിക്കും എന്ന് ഭഗവാൻ പറയുന്നു. സർവദ്വാരാണി സംയമ്യ മനോഹൃതി നിരുദ്ധ്യ മൂർധ്യാധായ ആത്മനഃ പ്രാണം ആസ്ഥിതോ യോഗധാരിണാം. ഇവിടെ പറഞ്ഞ പ്രകാരം യോഗം പരിശീലിക്കണമെങ്കിൽ ആദ്യമായിട്ട് വേണ്ടത് ഇന്ദ്രിയങ്ങളുടെ കഥകടയ്ക്കുകയാണ്. ഇപ്രകാരം ഇന്ദ്രിയങ്ങളെ സംയമിച്ച് മനസ്സിനെ ഹൃദയത്തിൽ ഏകാഗ്രമാക്കുകയും പ്രാണവായുവിനെ മൂർധാവിൽ സ്ഥിരീകരിക്കുകയും ചെയ്താൽ യോഗസ്ഥനാകാം. അപ്പോൾ ഇവിടെ കാണിച്ചിരിക്കുന്നത് പോലെ ആ യോഗി ഇന്ദ്രിയങ്ങളെയെല്ലാം നിയന്ത്രിക്കണം, മനസ്സിനെ നിയന്ത്രിക്കണം. എന്നിട്ടോ മനസ്സും നിയന്ത്രണങ്ങളും നിയന്ത്രിച്ച് മനസ്സ് ഹൃദയത്തിൽ ഏകാഗ്രമാക്കി ആ ഹൃദയത്തിൽ ഭഗവാനെ പ്രതിഷ്ഠിക്കണം. എന്നിട്ട് പ്രാണവായുവിനെ മൂർധാവിൽ കൊണ്ടുചെന്ന് വെക്കണം. അത്രയും ചെയ്തു കഴിഞ്ഞിട്ട് എന്താണ് ചെയ്യേണ്ടത്? അങ്ങനെ യോഗസ്ഥിതിയിൽ ഇതേപോലെ യോഗാവിഷ്ടനായിട്ട് ഇരിക്കുക. അതിനുശേഷം എന്ത് ചെയ്യണം? ഓമിത്യേകാക്ഷരം ബ്രഹ്മ വ്യാഹരൻ മാമനുസ്മരൻ യഹ പ്രയാതീത്യജൻ ദേഹം സയാതി പരമാം ഗതിം. അപ്പോൾ യോഗനിഷ്ഠനായിട്ട് ഇങ്ങനെ ഇരിക്കണം. അതിനുശേഷം മനസ്സും ഇന്ദ്രിയങ്ങളും പൂർണ്ണമായും നിയന്ത്രിച്ച് ഹൃദയം ഏകാഗ്രമാക്കിക്കൊണ്ട് ആ ഹൃദയത്തിൽ ഭഗവാനെ ധ്യാനിക്കുക. ഓം എന്നുള്ള ഉത്തമമായ വിശുദ്ധാക്ഷരം സംയോഗം ഉച്ചരിച്ചുകൊണ്ടും പിന്നെ യോഗാവസ്ഥനായിട്ട് ശരീരം ത്യജിക്കുന്നവൻ ആധ്യാത്മിക ലോകങ്ങളിൽ എത്തുന്നു. അതിനോടൊപ്പം പരമദിവ്യോത്മ പുരുഷനെ സ്മരിക്കുക ഇവിടെ കൊടുത്തിരിക്കുന്നുണ്ട്. അപ്പോൾ ഓംകാരം ഉച്ചരിക്കണം. പ്രാണവായു നമ്മുടെ മൂർധാവിലാണ് സ്ഥിതി ചെയ്യുന്നത്. യോഗിയുടെ മൂർധാവിൽ പ്രാണവായുവിനെ കൊണ്ടുചെന്ന് നിർത്തുക. ഷഡ്ചക്ര യോഗത്തിൽ 6ാമത്തെ ചക്രമാണ്. അവിടേക്ക് കൊണ്ടുവന്നിട്ട് പ്രാണവായുവിനെ നിർത്തണം. എന്നിട്ട് ഓം എന്നുള്ള മന്ത്രം ഉച്ചരിക്കുക. ഹൃദയം ഏകാഗ്രമാക്കിയിട്ട് അതിൽ ഭഗവാനെ സ്മരിക്കുക. ഇങ്ങനെ യോഗസ്ഥനായി ഓം എന്ന ഉത്തമമായ വിശുദ്ധാക്ഷര സംയോഗം ഉച്ചരിച്ചുകൊണ്ടും പരമദിവ്യോത്മ പുരുഷനെ സ്മരിച്ചുകൊണ്ടും ശരീരം ത്യജിക്കുന്നവൻ ആധ്യാത്മിക ലോകങ്ങളിൽ എത്തുന്നു. അപ്പോൾ യോഗികൾ യോഗം പരിശീലിക്കുന്നത് ഇതുപോലെ സ്വന്തമായിട്ട് തനിക്ക് പല സിദ്ധികളും ലഭിക്കാനായിട്ടാണ്. അങ്ങനെ ആ സിദ്ധികളുടെ അവസാനമായിട്ടുള്ള ഒരു പ്രക്രിയയാണ് ആ ശരീരം ത്യജിക്കുന്ന സമയത്ത് ജീവാത്മാവിനെ താൻ ഇച്ഛിക്കുന്ന ലോകത്തിലേക്ക് പറഞ്ഞു വിടുക. ചിലർക്ക് ഉത്കൃഷ്ടമായ ബ്രഹ്മലോകത്തിലേക്കോ സ്വർഗലോകത്തിലേക്കോ ചന്ദ്രലോകത്തിലേക്കോ ഭഗവാൻ ശിവന്റെ ലോകത്തിലേക്കോ, ചിലർക്ക് ചിലപ്പോൾ വൈകുണ്ഠ ലോകത്തിലേക്ക് തന്നെ തന്റെ ജീവാത്മാവിനെ പറഞ്ഞു വിടണമെന്നുള്ള ആഗ്രഹമുണ്ടാകും. അങ്ങനെയുള്ളവർ കഠിനമായ യോഗ പരിശീലനം ചെയ്തുകൊണ്ട് ഇതുപോലെ ജീവാത്മാവിനെ തന്റെ സ്വന്തം ശക്തിയാൽ അദ്ദേഹത്തിന് താൻ ഇച്ഛിക്കുന്ന ലോകത്തിലേക്ക് ജീവാത്മാവിനെ പറഞ്ഞു വിടാനായിട്ട് സാധിക്കും. അതിന് ഭഗവാന്റെ ധാമത്തിലേക്കാണ് പറഞ്ഞു വിടേണ്ടത് എങ്കിൽ എന്താണ് ചെയ്യേണ്ടത് ആ യോഗി എന്നുള്ള കാര്യമാണ് ഇപ്പോൾ ഭഗവാൻ ഇവിടെ പറഞ്ഞു തന്നത്. അപ്പോൾ ഇത്
യോഗമിശ്ര ഭക്തിയാണ് എന്ന് പറയുന്നു. അതിന്റെ പരിശീലന ഘട്ടങ്ങളെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്. യോഗമിശ്ര ഭക്തിയെ വിവരിക്കുന്നു. ഈ പരിശീലനങ്ങളെല്ലാം യോഗികളെ കൃഷ്ണനെ സ്മരിക്കാനായിട്ട് സഹായിക്കുന്നു. ഇത് അവസാനമല്ല. കാരണം ഷഡ്ചക്ര യോഗത്തിൽ ജീവവായു ആജ്ഞാചക്രയിലേക്ക് ഉയർത്തുക, ഓംകാരം ജപിക്കുക, ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുക, മനസ്സിനെ ഹൃദയത്തിൽ ഉറപ്പിക്കുക. അതിനുശേഷം എന്താണ് ചെയ്യേണ്ടത്? അവ്യക്തിഗതവാദികളാണെങ്കിൽ അവർ ബ്രഹ്മജ്യോതിയിലേക്ക് ചെന്ന് ചേരുന്നു. ഭക്തന്മാരാണെങ്കിലോ അവർക്ക് ശരീരം ഉപേക്ഷിക്കുമ്പോൾ അവർ കൃഷ്ണനെ സ്മരിച്ചുകൊണ്ട് ഭഗവാന്റെ ധാമത്തിലേക്ക് അവർക്ക് പോകാനായിട്ട് സാധിക്കുന്നു. അപ്പോൾ അവ്യക്തിഗതവാദികൾ ജ്ഞാനം എല്ലാം സമ്പാദിച്ച ജ്ഞാനയോഗികൾക്ക് ബ്രഹ്മജ്യോതിയിലേക്ക് തന്റെ ജീവാത്മാവിനെ എത്തിക്കാൻ സാധിക്കുന്നു. അത് ആദ്യത്തെ പടിയാണ്. എന്നാൽ ഭഗവാനെ ഹൃദയത്തിൽ സ്മരിച്ചുകൊണ്ട് തന്റെ ജീവാത്മാവിനെ ശരീരത്തെ ഉപേക്ഷിക്കുന്ന ഒരു വ്യക്തിക്ക് ജീവാത്മാവിനെ വൈകുണ്ഠ ലോകത്തിലേക്ക് എത്തിക്കാനായിട്ട് സാധിക്കും. ഓംകാരം ഉച്ചരിച്ചുകൊണ്ട് കൃഷ്ണ സ്മരണയോടുകൂടി ശരീരം ഉപേക്ഷിക്കുന്നവർക്ക് ആ ജീവാത്മാവിനെ വൈകുണ്ഠ ലോകത്തിലേക്ക് എത്തിക്കാനായിട്ട് സാധിക്കുന്നു. ഇനി അടുത്ത സെക്ഷൻ ശുദ്ധമായ പൂർണമായ ഭക്തിയുത സേവനത്തിലൂടെ ഭഗവാനെ പ്രാപിക്കുന്നത് എങ്ങനെ. ഇപ്പോൾ യോഗികളെ കുറിച്ചാണ് പറയുന്നത്. എന്നാൽ ഭക്തന്മാർക്ക് എങ്ങനെ ഭഗവാനെ പ്രാപിക്കാൻ സാധിക്കും എന്നുള്ളതാണ് അടുത്ത സെക്ഷനിൽ പറയുന്നത്. അത് നമുക്ക് അടുത്ത ക്ലാസ്സിൽ, നാളത്തെ ക്ലാസ്സിൽ വിശദീകരിക്കും. ഹരേ കൃഷ്ണ. ആർക്കെങ്കിലും എന്തെങ്കിലും സംശയങ്ങളോ